कृष्णा माता जी। हरे कृष्णा माता जी। हरे कृष्णा। हरे कृष्णा हरे कृष्णा। हरे कृष्ण माता जी। हरे कृष्ण माता जी। हरे कृष्ण माता जी। हरे हरे कृष्णा कृष्ण माता जी। हरे कृष्ण। कृष्ण हरे माता जी। कृष्ण माता जी। हरे कृष्णा माता जी। हरे कृष्ण। हरे कृष्णा हरे कृष्णा हरे कृष्णा हरे कृष्णा हरे कृष्णा हरे कृष्णा ज्ञानतिमिरान्धस्य ज्ञानाञ्जनाशलाकया चक्षुरुन्मीलितं तस्मै श्रीगुरुवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं ददाति स्वपदान्तिकं। वन्देऽहं श्रीगुरु श्रीयुतपदकमलं श्रीगुरुं वैष्णवांश्च श्रीरूपं साग्रजातं सहगणरघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादान् सहगणललिता श्रीविशाखान्वितांश्च। हे कृष्णा करुणा सिन्धु दीनबन्धो जगत्पते उपेशा गोपिका कान्दा राधा कान्द नमोऽस्तुते। तप्त काञ्चन गौराङ्गी श्रीराधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पितानां पावनेभ्यो वैष्णवेभ्यो नमो नमां विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्तस्वामिनिति नाम। नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेषशून्यवादी पाश्चात्यदेशतारिणे। जय हो श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭക്തി സദാചാർ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത അറിയാം. ഇന്നാണ് ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂർ പ്രഭുപാദരുടെ ആവിർഭാവ ദിനമാണിന്ന്. നമ്മള് ആവിർഭാവ തിരോധാന ദിവസങ്ങളിലെല്ലാം ആചാര്യന്മാരെ നമ്മൾ ആദരിക്കുന്നുണ്ട്. അപ്പൊ ഇന്ന് നമുക്ക് ഉപവാസമായിരുന്നു, ഉച്ചവരെ ഉപവാസമായിരുന്നു. എത്ര പേരിന്ന് ഉപവാസം എടുത്തു ഉച്ചവരെ? ഹരേ കൃഷ്ണ. ഹാൻഡ് റൈസ് ചെയ്തോളൂ. ശാരദാക്ഷി മാതാജി, ഗീത മാതാജി, വിജയ മാതാജി. 7 പേര്, 30 പേര്, 10 പേരോളം ഉപവാസം എടുത്തിട്ടുണ്ട്. ഹരിബോൾ. അപ്പോ ഈ ഒരു ദിവസം നമ്മൾ ഉപവാസം എടുക്കാനുള്ള കാരണം, നമ്മള് ശാരീരിക ബോധത്തെക്കാൾ കൂടുതൽ ആത്മീയമായി പുരോഗമിക്കാൻ വേണ്ടി ആചാര്യന്മാരുടെ ആവിർഭാവ തിരോധാന ദിവസങ്ങൾ നമ്മൾ ആചരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ ദിവസത്തിൽ അവരുടെ കാരുണ്യം കൂടുതൽ കിട്ടുന്ന ഒരു ദിവസമാണ്. നമ്മൾ കൂടുതൽ സമയം ഭക്തിക്ക് വേണ്ടി മാറ്റിവെക്കുന്ന ദിവസമാണ്. അപ്പൊ ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂർ, അദ്ദേഹം നമ്മുടെ ഇസ്കോണുമായിട്ടുള്ള ബന്ധം എന്താണ്? അൺമ്യൂട്ട് ചെയ്ത് പറഞ്ഞു. ഹരേ കൃഷ്ണ. പ്രഭുപാദരുടെ ഗുരുവായിരുന്നു. പ്രഭുപാദരുടെ ഗുരു. അതെ, നമ്മുടെ ശ്രീല പ്രഭുപാദരുടെ ശ്രീ ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദരുടെ ഗുരു ആണ് ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂർ മഹാരാജ്. അപ്പൊ നമ്മളിപ്പോ എല്ലാരും വീട്ടിലിരുന്ന് ഭഗവത്ഗീത വായിക്കാനും നമ്മുടെ ഈ ആത്മീയമായ കാര്യങ്ങളെല്ലാം പഠിക്കാനും നമ്മളുടെ ജീവിതത്തിൽ ഇത്രയും മാറ്റം വരാനായിട്ടുള്ള ഒരു പ്രധാന പങ്ക് വഹിച്ച വ്യക്തിയാണ് ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂർ മഹാരാജ്. കാരണം അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് നമ്മുടെ പ്രഭുപാദർ ലോകമെമ്പാടും ഈ ഭക്തിയെ
കൃഷ്ണാവബോധം പ്രചരിപ്പിച്ചത്. ആ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ മഹാരാജിന്റെ പിയറൻസ് ഡേ ആണ് എന്ന്. അപ്പൊ അദ്ദേഹം ജനിച്ചത് ജഗന്നാഥപുരിയില്, ക്ഷേത്രധാമമായിട്ടുള്ള ജഗന്നാഥപുരിയില് ഫെബ്രുവരി 6, 1874. അപ്പൊ തിഥി അനുസരിച്ചാണ് നമ്മൾ നോക്കുന്നത്. ഇത് ഡേറ്റ് ഫെബ്രുവരി 6 ആണെങ്കിലും നമ്മുടെ ലൂണാർ കലണ്ടർ വെച്ചിട്ടാണ് നമ്മൾ വൈഷ്ണവ കലണ്ടർ വെച്ച് നോക്കുമ്പോൾ ഇന്നത്തെ ദിവസമാണ് അദ്ദേഹത്തിന്റെ ജനന വർഷം ഒരു ആവിർഭാവ ദിനം വരുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ പിതാവ് ആരാണ്? ഭക്തി വിനോദ താക്കൂർ, ശ്രീല സച്ചിദാനന്ദ ഭക്തി വിനോദ് താക്കൂർ. ഭക്തി വിനോദ് താക്കൂറിന്റെ മകനാണ് ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂർ. അദ്ദേഹത്തിന്റെ ശിഷ്യനാണ് നമ്മുടെ ശ്രീല പ്രഭുപാദ. ഇതാണ് ശ്രീല സച്ചിദാനന്ദ ഭക്തി വിനോദ താക്കൂർ. അപ്പൊ ഇത് നമ്മുടെ ഗുരു പരമ്പരയിൽ വരുന്നതാണ് ഭക്തി വിനോദ് താക്കൂർ. നമ്മുടെ ഗുരുപരമ്പര നമ്മുടെ DT വർഷിപ്പ് നടത്തുന്ന പൂജ മുറിയിൽ നമ്മൾ വെക്കാറുണ്ടല്ലേ ഗുരുപരമ്പരയുടെ. ആ ഗുരുപരമ്പരയിൽ വരുന്നത് ആണ് ഭക്തി വിനോദ താക്കൂർ. അദ്ദേഹത്തിന്റെ മകനാണ് ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂർ. അപ്പൊ ഇദ്ദേഹം തന്റെ മകന് കൊടുത്ത നിർദ്ദേശമാണ് ഇവിടെ പറയുന്നത്. കാരണം ഇദ്ദേഹം നമ്മുടെ ഭക്തി വിനോദ് താക്കൂർ ഉള്ള കാലഘട്ടത്തില് 1874 അപ്പൊ 1800 ആ സമയമൊക്കെ ആയപ്പോ ശരിക്കും ചൈതന്യ മഹാപ്രഭുവിന്റെ നമുക്ക് തന്നിട്ടുള്ള ആ ടീച്ചിങ്സ്, ചൈതന്യ മഹാപ്രഭുവിന്റെ നിർദ്ദേശങ്ങളെല്ലാം അതിന്റെ ആ സത്തയെല്ലാം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. കൂടുതൽ ആൾക്കാരും ഈ ജാതി ഗോസായികൾ എന്ന് പറഞ്ഞാൽ ജന്മം കൊണ്ട് ബ്രാഹ്മണനായിട്ടുള്ളവനെ ബ്രാഹ്മണനാകൂ എന്നുള്ള അഹങ്കാരത്തിലും അങ്ങനെയുള്ള ഭാവത്തിലിരിക്കുന്ന ആൾക്കാരും, കൂടാതെ ചൈതന്യ മഹാപ്രഭു നമുക്ക് തന്നിട്ടുള്ള ആ നിർദ്ദേശങ്ങളെ പാടെ വ്യതിചലിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന കുറെ സഹജിയാസ്, അങ്ങനെ ഒരുപാട് അപസമ്പ്രദായങ്ങൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. അപ്പൊ ചൈതന്യ അങ്ങനെയുള്ള ആൾക്കാരുടെ ചെയ്യുന്ന ഭക്തിയുത സേവനം, അവര് ചെയ്യുന്ന ഭക്തി കണ്ടിട്ട് സാധാരണ ആൾക്കാർക്കെല്ലാം ഇവരെന്താണ് ഈ ചെയ്യുന്നത് എന്ന് ഉറപ്പ് തോന്നുന്ന രീതിയിൽ അവര് ചെയ്യുമായിരുന്നു. അപ്പോ ആളുകൾക്ക് ചൈതന്യ മഹാപ്രഭുവിന്റെ ഫോളോവേഴ്സ് ആണെന്ന് പറയുമ്പോൾ തന്നെ അവർക്കൊരു അവർക്ക് ആ ഒരു മതിപ്പില്ലാതെ ആയിപ്പോയി. എന്നാൽ നല്ല രീതിയിൽ ഭക്തി ചെയ്യുന്ന ആൾക്കാർ എന്തായിരുന്നു ചെയ്യുന്നത്? അവരെല്ലാരും ഇങ്ങനെ കാട്ടിലും ഗുഹകളിലും ഒക്കെ പോയിട്ട് ഏകാന്തമായിട്ട് ഭൗതികവാദികളുമായിട്ടുള്ള ഒരു സമ്പർക്കവും ഇല്ലാതെ ഏകാന്തമായിട്ടിരുന്ന് അവര് ഭജന ചെയ്ത് അവര് ഭക്തിയിൽ ഉയരുകയാണ്. എന്നാൽ മറ്റുള്ളവർക്ക് അത് പറഞ്ഞു കൊടുക്കണില്ല. അങ്ങനെ ഭക്തി വിനോദ് താക്കൂർ അദ്ദേഹം ഒരുപാട് എല്ലാരിലും ശുദ്ധഭക്തി എന്താണ് ചൈതന്യ മഹാപ്രഭു നമുക്ക് തന്നിട്ടുള്ളത് അത് അതുപോലെ മറ്റുള്ളവരിൽ പ്രചരിപ്പിക്കാനായിട്ട് അദ്ദേഹം ഒരുപാട് എഫേർട്ട് എടുത്തിട്ടുണ്ടായിരുന്നു ഭക്തി വിനോദ് താക്കൂർ. അപ്പൊ അദ്ദേഹം ഇങ്ങനെ ചെയ്യുമ്പോ അദ്ദേഹത്തിന് ഒരുപാട് അദ്ദേഹത്തിന്റെ ആ ഷെഡ്യൂൾ തന്നെ അറിയാം. അദ്ദേഹം മജിസ്ട്രേറ്റ് ആയിരുന്നു ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ കീഴില്. ഭക്തി വിനോദ് താക്കൂർ മജിസ്ട്രേറ്റ് ആയിട്ട് ജോലി ചെയ്യുന്നു. കൂടാതെ ഒഴിവു സമയങ്ങളിലെല്ലാം അദ്ദേഹം പ്രീച്ച് ചെയ്യുന്നുണ്ടായിരുന്നു, എല്ലായിടത്തും പ്രചരിപ്പിക്കുകയാണ്. 1000 നാമഘട്ടകളും ഒരുപാട് ഫോളോവേഴ്സും ഉണ്ടായിരുന്നു ഭക്തി വിനോദ് താക്കൂറിന്. അങ്ങനെ അദ്ദേഹം ആ ഒരു അപവാദമൊക്കെ മാറ്റിക്കൊണ്ടുവരിക. എന്നാലും അദ്ദേഹത്തിന് ഉള്ള ഒരു വിഷമം എന്ന് പറഞ്ഞാൽ തന്റെ കാലം കഴിഞ്ഞാൽ ഇതിനി ആരാണ് മുന്നോട്ട് കൊണ്ടുപോവുക? അത് അദ്ദേഹത്തിനെ വല്ലാതെ അലട്ടിയിരുന്നു. അങ്ങനെ അദ്ദേഹത്തിന്റെ തീവ്രമായിട്ടുള്ള പ്രാർത്ഥനയുടെ ഫലമായിട്ട് അദ്ദേഹത്തിന് കിട്ടിയ മകനാണ് ഭഗവാന്റെ ആ കാരുണ്യമാണ്, ശരിക്കും വിഷ്ണുവിന്റെ കിരണമാണ് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ മഹാരാജ്. അദ്ദേഹത്തിന്റെ മകൻ പ്രാർത്ഥനയുടെ ഫലമായിട്ട് ലഭിച്ച ആ മകനാണ്. ബിമല പ്രസാദ് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യ നാമം. പിന്നീട് സന്യാസം സ്വീകരിച്ചതിന് ശേഷമാണ് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ എന്നുള്ള നാമം വരുന്നത്. അപ്പൊ ആ പ്രാർത്ഥിച്ച് കുറെ മക്കളുണ്ട്, ഒരു 10 മക്കളുണ്ട്. എന്നാലും തന്റെ ഈ പ്രചരിപ്പിക്കുന്ന കാര്യം മുന്നോട്ട് കൊണ്ടുപോകാൻ തക്ക യോഗ്യനായിട്ടുള്ള ഒരു മകൻ വേണം എന്ന് തീവ്രമായ പ്രാർത്ഥനയിൽ ജനിച്ചതാണ്. അപ്പൊ നമുക്കറിയാം ഈ ചൈതന്യ മഹാപ്രഭു ആരുടെ പ്രാർത്ഥന കൊണ്ടാണ് വന്നത്? ചൈതന്യ മഹാപ്രഭു ഇവിടെ അവതരിക്കാനായിട്ട് മാധവാചാര്യാണ്.
ദ്വൈതാചാര്യ അദ്വൈതാചാര്യ അതെ, അദ്വൈതാചാര്യര് പ്രാർത്ഥിച്ചു. അത് നമുക്കറിയാലേ, അദ്വൈതാചാര്യര് തുളസീദളവും ഗംഗാജലവുമായിട്ട് സാലഗ്രാം ശിലയില് തീവ്രമായിട്ട് പൂജിച്ച് പ്രാർത്ഥിക്കുകയാണ്. എന്താണ് ആ ഒരു ഭക്തി മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട്. അതുപോലെ ഭക്തി വിനോദ് താക്കൂർ ഇത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പ്രാർത്ഥിച്ചതാണ്. ഭഗവാനോട് പ്രാർത്ഥിച്ചപ്പോൾ വന്നതാണ് നമ്മുടെ ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂർ. ഇവരാരും സാധാരണ മുക്താത്മാക്കളല്ല. ഇവരെല്ലാരും ആരും ബദ്ധാത്മാക്കളല്ല. ഇവരെല്ലാരും നിത്യസിദ്ധരാണ്, മുക്താത്മാക്കളാണ്. അതായത് ഗോലോകത്ത് നിന്നും നേരിട്ട് വന്ന മഞ്ജരികളാണ് നമ്മുടെ ഭക്തി വിനോദ് താക്കൂറും ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂറും. മഞ്ജരികൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ആരാണ്? രാധാറാണിക്ക് സേവ ചെയ്യുന്ന അഷ്ടസഖികളുണ്ട്. ആ സഖികളെ സേവ ചെയ്യുന്നവരാണ് ഈ മഞ്ജരികൾ. ഇവരാരും സാധാരണ ബദ്ധാത്മാക്കളല്ല. ഇദ്ദേഹം തന്റെ മകന് കൊടുത്ത നിർദ്ദേശമാണ് ശുദ്ധ ഭക്തിയുത സേവനം. അതിന്റെ കൺക്ലൂഷൻ അത് ആരും പറഞ്ഞു കൊടുക്കുന്നില്ല. ആൾക്കാർക്ക് എന്താണ് ഭക്തി എന്നുള്ള കൺസെപ്റ്റ് ആർക്കുമില്ല. കാരണം ഒരുപാട് അപസമ്പ്രദായങ്ങൾ, സഹജികാൽ, ആത്തിബാരി ഇങ്ങനെയുള്ള സമ്പ്രദായങ്ങളെല്ലാം പ്രചരിച്ചു കിടക്കുന്ന ഒരു കാലമാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള അപസമ്പ്രദായങ്ങളെയെല്ലാം മുറിച്ച് അതിനെയെല്ലാം നശിപ്പിച്ചിട്ട് ശുദ്ധ ഭക്തിയെ ആണ് എല്ലാ വേദങ്ങളുടെയും കൺക്ലൂഷൻ എന്ന് പറയുന്ന ശുദ്ധ ഭക്തിയാണ്. അത് മറ്റുള്ളവർക്ക് പ്രചരിപ്പിക്കുക. അതിന് നീ ഒരു മാതൃകയാകുക. എന്ന വ്യക്തി നിന്റെ ഈ സ്വഭാവം, നിന്റെ ചര്യകൾ ഇതെല്ലാം കണ്ട് അതെല്ലാം മറ്റുള്ളവർക്കൊരു മാതൃകയായിട്ട് നീ മുന്നോട്ട് വരണം. അതിനായിട്ട് കഠിനമായിട്ട് പ്രയത്നിക്കണം. മായാപൂരില് സേവനങ്ങൾ ചെയ്യണം. കൂടാതെ ഓരോ ദിവസവും അതിനു വേണ്ടി പ്രയത്നിക്കണം. മായാപൂരില് കൂടുതൽ സേവനം ചെയ്യാനായിട്ട് പ്രിന്റിംഗ് പ്രസ് കൊണ്ടുവരിക, ഭക്തിയുത സേവനത്തെ കുറിച്ചുള്ള ബുക്കുകൾ അതെല്ലാം എല്ലാവർക്കും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക, നാമസങ്കീർത്തനം നടത്തുക, ഇതെല്ലാം ചെയ്യണം. ഒരിക്കലും മായാപൂരിന് സേവനം ചെയ്യാതിരിക്കല്. എല്ലാവർക്കും ശരിക്കുമുള്ള ബാബാജിമാരെല്ലാം ഇതെല്ലാം ശുദ്ധഭക്തി എല്ലാം അറിയുന്ന ആൾക്കാര് ആർക്കും പ്രചരണത്തിന് ഇറങ്ങുന്നില്ല. അവര് സ്വന്തമായിട്ട് സെക്ലൂഡഡ് ആയിട്ടുള്ള സ്ഥലത്തിരുന്ന് അവര് തന്നെ അവരുടെ ആത്മീയ പുരോഗതി ചെയ്യുകയാണ്. മറ്റുള്ളവർക്ക് എങ്ങനെയാണ് ഒന്നും പറഞ്ഞു കൊടുക്കുന്നില്ല. അതുകൊണ്ട് കഠിനമായി പ്രയത്നിച്ച് ബാക്കിയുള്ളവർക്ക്, നിഷ്കളങ്കരായിട്ടുള്ള ഈ ബദ്ധാത്മാക്കൾക്കെല്ലാം എന്താണ് ശുദ്ധഭക്തി, എന്താണ് നമ്മൾ ഈ ജീവിതത്തിൽ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട നമ്മളുടെ കടമ എന്താണ് എന്ന്. കാരണം ആളുകളെല്ലാം കൺഫ്യൂസ്ഡ് ആണ്. എന്താണ് ചെയ്യുന്നത്? ഓരോരുത്തരും ഓരോന്ന് ചെയ്യും. ഇപ്പൊ തന്നെ നമ്മൾ ഇതിൽ വരുന്നതിന് മുമ്പ് ആത്മീയവാദികൾ എന്ന് പറഞ്ഞ ഒരുപാട് സംഘടനകളുണ്ട്. ഓരോരുത്തരും ഓരോ രീതിയിലാണ്. ചിലർക്ക് കർമ്മമാണ് എല്ലാം എന്ന് പറയുന്നു. ചിലര് യോഗകൾ മാത്രം. എന്ത് യോഗയാണ്, എന്തിനാണ് യോഗ ചെയ്യുന്നത്, ഇതൊന്നും അറിയുന്നില്ല. പക്ഷെ എന്താണ് നമ്മൾ ആരാണെന്നും എന്താണ് നമ്മളുടെ ജീവിത ലക്ഷ്യമെന്നും നമ്മൾ എന്താണ് ജീവിതത്തിൽ ചെയ്യേണ്ടതും ഇതെല്ലാം പറഞ്ഞു തരുന്ന ആ ശുദ്ധ ഭക്തി അത് പ്രചരിപ്പിക്കാനായിട്ട് ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂറിന് ഉപദേശം കൊടുത്തതാരാണ്? ഭക്തി വിനോദ് താക്കൂർ, പിതാവാണ് പറഞ്ഞത്. കൂടാതെ ബുക്കുകൾ, ശ്രീമദ് ഭാഗവതം, സത്സന്ദർഭ, വേദാന്ത ദർശൻ, ഇതിന്റെ എല്ലാം പ്രാധാന്യത്തെക്കുറിച്ച് നീ പ്രചരണം നടത്തണം. നീ അതിന്റെ എല്ലാ ഉത്തരവാദിത്വവും ഏറ്റെടുക്കണം. മായാപൂരില് ഒരു ആത്മീയ വിദ്യാഭ്യാസ സ്ഥാപനം തുടങ്ങണം. ഒരിക്കലും ജ്ഞാനമോ പണമോ സ്വന്തം ഇന്ദ്രിയ തൃപ്തിക്ക് വേണ്ടി നീ ഉപയോഗിക്കരുത്. ഭഗവാനെ സേവിക്കാൻ വേണ്ടിയായിരിക്കണം ഇതെല്ലാം സ്വരൂപിക്കാൻ. ഒരിക്കലും ദുസ്സംഗത്തിൽ പെടുകയോ കൂടാതെ പണവോ മറ്റു കാര്യങ്ങളും സ്വന്തം ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുകയോ ചെയ്യരുത്. പിതാവ് പുത്രന് കൊടുത്ത ഉപദേശമാണ്. പിതാവ് ആരാണ്? ഭക്തി വിനോദ് താക്കൂർ. അദ്ദേഹം ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂറിന് കൊടുത്ത നിർദ്ദേശമാണിത്. അപ്പൊ ശ്രീല പ്രഭുപാദരുടെ അടുത്ത് അദ്ദേഹത്തിന്റെ ഗുരുവിനെ കുറിച്ച് ചോദിച്ചപ്പോ, അങ്ങയുടെ ഗുരു ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂർ അദ്ദേഹത്തെ കുറിച്ച് പറയാൻ പറഞ്ഞപ്പോ ശ്രീല പ്രഭുപാദർ പറഞ്ഞതാണ്, ഞാൻ എന്ത് പറയാനാണ്, അദ്ദേഹം വൈകുണ്ഠത്തിലുള്ള മനുഷ്യനാണ്. ഹി വാസ് എ വൈകുണ്ഠ മാൻ ആണ് പറഞ്ഞത്. മുക്താത്മാക്കളാണ് ഇവരെല്ലാരും. നിത്യസിദ്ധരായിട്ടുള്ള ആചാര്യന്മാരാണ് വന്നിട്ടുള്ളത്.
ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ മഹാരാജ് കി ജയ്. അപ്പോൾ ഇദ്ദേഹത്തിന്റെ ജനനം നമ്മൾ പറഞ്ഞു ഫെബ്രുവരി 6 1874 ജനിച്ചത്. അപ്പൊ ഇദ്ദേഹം ജനിച്ചപ്പോൾ തന്നെ അദ്ദേഹം ആരാണ് എന്നുള്ള സൂചനകൾ തന്നുകൊണ്ടാണ് ജനിച്ചത്. ഈ പൊക്കിൾക്കൊടി ഇങ്ങനെ ബ്രാഹ്മിൺസ് ഇടുന്ന ബ്രാഹ്മണിക്കൽ ത്രെഡ് പോലെ, ഊണൂലിടുന്ന പോലെ ആ പൊക്കിൾക്കൊടി ഇങ്ങനെ ചുറ്റിക്കിടക്കുകയായിരുന്നു ഇദ്ദേഹത്തിന്. അതായത് ഒരു ബ്രാഹ്മണനായിട്ടാണ് ഞാൻ ജനിച്ചത് എന്നുള്ളതിന്റെ ഒരു സൂചനയാണിത്. ഇനി മറ്റൊരു സൂചന ഭഗവാന്റെ നമ്മുടെ ഭക്തി വിനോദ് ഠാക്കൂറിന്റെ പ്രാർത്ഥന മൂലം വന്നതാണ്. പ്രാർത്ഥിച്ചു കിട്ടിയ വിഷ്ണു കിരണമാണ് ഈ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ എന്നുള്ള മറ്റൊരു സൂചന കിട്ടിയത് ജഗന്നാഥ രഥോത്സവ സമയത്താണ്. അപ്പം ഭക്തി വിനോദ് ഠാക്കൂർ അദ്ദേഹം അവിടുത്തെ ഏറ്റവും ഉയർന്ന സ്ഥാനത്ത് നിൽക്കുന്ന ആ സ്ഥലത്ത് മജിസ്ട്രേറ്റ് ആയിരുന്നു. അപ്പോ അദ്ദേഹത്തിന്റെ വീടിന്റെ ഫ്രണ്ടില് ജഗന്നാഥ രഥം വന്ന് നിൽക്കുകയാണ്. 3 ദിവസം ആ വീടിന്റെ ഫ്രണ്ടിൽ തന്നെ നിൽക്കുകയാണ്. അത് ആന വന്ന് വലിച്ചാൽ പോലും മാറില്ല. നമുക്കറിയാലേ ജഗന്നാഥൻ എന്ത് വിചാരിക്കുന്നോ അപ്പോഴേ ജഗന്നാഥൻ വിചാരിച്ചാലേ ആ രഥം അനങ്ങുകയുള്ളൂ. അപ്പൊ ഇവിടെ 3 ദിവസം വന്ന് ആ രഥം അവിടെ നിൽക്കുകയാണ്. അപ്പൊ ഇദ്ദേഹത്തിന്റെ ഭക്തി വിനോദ് ഠാക്കൂറിന്റെ ഭാര്യ അപ്പൊ മാതാജി എന്ത് ചെയ്തു? ആ സമയത്ത് നമ്മുടെ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ, അദ്ദേഹം വിമല പ്രസാദ് ആയിരുന്നു അദ്ദേഹത്തിന്റെ നാമം. അപ്പൊ വിമല പ്രസാദ് അന്ന് കൈക്കുഞ്ഞാണ്, 6 മാസം പ്രായം മാത്രമേ ഉള്ളൂ. അപ്പൊ ആ കുഞ്ഞിനെ അമ്മയെടുത്ത് ജഗന്നാഥന്റെ രഥത്തില് കൊണ്ട് കിടത്തുകയാണ്. അപ്പൊ രഥത്തിന്റെ വിഗ്രഹത്തിന്റെ അടുത്ത് കൊണ്ടുവച്ചപ്പോ ഈ കുഞ്ഞിങ്ങനെ കൈ ഇങ്ങനെ എത്തി ഭഗവാന്റെ കാൽപാദങ്ങൾ സ്പർശിക്കാനായിട്ട് കൈ ഇങ്ങനെ പൊക്കുകയാണ്. അപ്പോൾ തന്നെ ജഗന്നാഥന്റെ ധരിച്ചിരുന്ന ആ ഹാരം വന്ന് എന്റെ പുറത്തു വീഴുന്നു. ഇത് കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായി ജഗന്നാഥന്റെ അനുഗ്രഹം ചൊരിഞ്ഞ് കൊടുത്തിരിക്കുകയാണ് ആ കുഞ്ഞിന്. അപ്പം അവിടെയുള്ള എല്ലാ പൂജാരികളും മറ്റു ആൾക്കാരും എല്ലാരും ഹരിയുടെ നാമം ഉറക്കെ വിളിക്കുകയാണ്. എന്നിട്ട് കുഞ്ഞിന്റെ അമ്മയടുത്ത് പറയും, തീർച്ചയായിട്ടും മകൻ വലിയ ഭക്തനായും ഒരു ദിവസം വലിയൊരു ഭക്തനായി മാറും. അപ്പൊ ഭക്തി വിനോദ് ഠാക്കൂർ ഇത് അറിഞ്ഞപ്പോ അദ്ദേഹത്തിന് മനസ്സിലായി തന്റെ പ്രാർത്ഥനയുടെ ഫലമായിട്ട് ഭഗവാൻ തന്നതാണ് ഈ മകൻ എന്ന്. അപ്പൊ 4 വയസ്സുള്ള സമയത്ത് വിമല പ്രസാദിന് 4 വയസ്സ് 4 വയസ്സില്ല. ആ സമയത്ത് ഇതാണ് അവിടെ കുറെ മാമ്പഴം ഇരിക്കുന്നു. അപ്പൊ മാമ്പഴം ഇരിക്കുന്ന കണ്ട് കൊച്ചു കുഞ്ഞുങ്ങളാണല്ലോ, കൊച്ചു കുട്ടികളൊക്കെ എന്ത് കണ്ടാലും കഴിക്കും. അപ്പൊ ആ മാമ്പഴം എടുത്ത് കുട്ടിയെടുത്ത് കഴിക്കുകയാണ്. അപ്പൊ അച്ഛൻ ചോദിക്കും, നീ എന്താണ് ഈ ചെയ്തത്? ഭഗവാന് അർപ്പിക്കാത്ത മാമ്പഴമാണോ നീ കഴിച്ചത്? തെറ്റല്ലേ എന്ന് ചോദിച്ചു. കൊച്ചു കുഞ്ഞാണ്, 4 വയസ്സ് പോലും ഇല്ല. അന്ന് കുട്ടി ഒരു ശപഥം എടുക്കും, ഇനി ജീവിതത്തിൽ ഒരിക്കൽ പോലും ഞാൻ മാമ്പഴം കഴിക്കുകയില്ല എന്ന്. അപ്പൊ ആ ഒരു കഠിനമായിട്ടുള്ള ശപഥം ആ ചെറു പ്രായത്തിൽ തന്നെ അത്ര ദൃഢനിശ്ചയത്തോടു കൂടി അദ്ദേഹം ജീവിതകാലത്തിൽ ഒരിക്കൽ പോലും മാമ്പഴം കഴിച്ചിട്ടില്ല. പിന്നീട് അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരും ചോദിക്കും അദ്ദേഹത്തിന് മാമ്പഴം കൊടുക്കുമ്പോൾ, അദ്ദേഹം മാമ്പഴം കാണുമ്പോഴെല്ലാം അദ്ദേഹം പറയുന്ന ഒരു കാര്യമാണ്, ഞാനൊരു അപരാധിയാണ്, ഈ മാമ്പഴം ഞാൻ കുട്ടിക്കാലത്ത് ഇങ്ങനെ ഞാൻ എന്താണ് ഭഗവാന് അർപ്പിക്കാതെ അത് ഞാൻ കഴിച്ചു, അതുകൊണ്ട് ഞാൻ അപരാധം ചെയ്തത് കൊണ്ട് ഞാൻ ഇനി ആ മാമ്പഴം കഴിക്കില്ല എന്ന്. അപ്പൊ മാമ്പഴം എന്ന് പറയുമ്പോൾ നമുക്കറിയാം സീസൺ എപ്പോഴും നമ്മളുടെ ഭാരതത്തിൽ കിട്ടുന്നതാണ്. ഇപ്പം അപൂർവമായിട്ടുള്ള അല്ലെങ്കിൽ കയ്പുള്ളതോ ഒന്നും അല്ല, അത്രയും മധുരമുള്ളതാണ് മാമ്പഴം. നമ്മുടെ ഇന്ദ്രിയത്തെ അത്രയും കൺട്രോൾ ചെയ്യാന്ന് പറഞ്ഞാൽ വളരെ പ്രയാസമാണ്. അത് നമ്മൾ സാധാരണ ആൾക്കാർ എന്ത് ചിന്തിക്കുക, അത് കൊച്ചു പ്രായത്തിൽ അറിവില്ലാത്ത കാലത്ത് ചെയ്തതല്ലേ എന്ന് ചിന്തിച്ച് നമ്മൾ അതങ്ങ് കളയും. പക്ഷെ അദ്ദേഹം അത്ര ദൃഢനിശ്ചയത്തോടു കൂടിയാണ് ആ ഒരു എന്താണ് ആ ഒരു വാക്ക് പറഞ്ഞാൽ അത് ജീവിതകാലം മൊത്തവും അദ്ദേഹം അത് പാലിക്കുക തന്നെയാണ് ചെയ്തത്. അദ്ദേഹത്തിന് 25 വയസ്സുള്ളപ്പോൾ തന്നെ സംസ്കൃതത്തില്, മാത്തമാറ്റിക്സ്, അസ്ട്രോണമി ഇതിലെല്ലാത്തിലും നൈപുണ്യം നേടിയ വ്യക്തിയായിരുന്നു.
കൂടാതെ മാഗസിൻ ആർട്ടിക്കിൾസ് ഇതെല്ലാത്തിന്റെയും ഓഥർ ആയിരുന്നു. അതെല്ലാം പബ്ലിഷ് ചെയ്യുന്നുണ്ട്. കൂടാതെ അദ്ദേഹം സൂര്യസിദ്ധാന്തം രചിച്ചു. അപ്പൊ ഈ ഒരു സൂര്യസിദ്ധാന്തം രചിച്ചത് കൊണ്ടാണ് അദ്ദേഹത്തിന് സിദ്ധാന്ത സരസ്വതി എന്നുള്ള നാമകരണം ലഭിക്കുന്നത്. വലിയ പണ്ഡിതനായിരുന്നു. ഒരു വേദശാസ്ത്രങ്ങളുടെ എല്ലാം എൻസൈക്ലോപീഡിയ തന്നെയായിരുന്നു വിമല പ്രസാദ്. അദ്ദേഹത്തിന് എല്ലാ ഭാഷകളിലും ആ കാലത്ത് ഇംഗ്ലീഷൊക്കെ സംസാരിക്കുമ്പോൾ ബ്രിട്ടീഷുകാർ പോലും അതിശയിച്ചു പോയിട്ടുണ്ട് ഇദ്ദേഹത്തിന്റെ ആ വൊക്കാബുലറി ഒക്കെ കേട്ടിട്ട്. അവര് തന്നെ ഡിക്ഷണറി നോക്കി കണ്ടുപിടിക്കും എന്താണ് ഇദ്ദേഹം പറഞ്ഞ ചില വാക്കുകളൊന്നും ഇവർക്ക് പോലും അറിയാത്ത വാക്കുകൾ ഇദ്ദേഹം ഉപയോഗിക്കുമായിരുന്നു. അദ്ദേഹത്തിൽ പറഞ്ഞു ജയിക്കാൻ ആർക്കും സാധിക്കുകയില്ല. അത്ര നൈപുണ്യമുള്ള വ്യക്തിയായിരുന്നു. ഒരു വലിയ പണ്ഡിതനായിരുന്നു. ഒരു എൻസൈക്ലോപീഡിയ തന്നെയായിരുന്നു നമ്മുടെ വിമല പ്രസാദ്. അങ്ങനെ അദ്ദേഹം ഒരുപാട് പുസ്തകങ്ങൾ ഒക്കെ വായിക്കുകയും ഇത്രയും നൈപുണ്യമൊക്കെ നേടിയെങ്കിലും ഇദ്ദേഹത്തിന് ഒരു സംതൃപ്തി ലഭിക്കുന്നില്ല. അപ്പൊ സംതൃപ്തി ലഭിക്കാത്തത് കൊണ്ട് തന്റെ പിതാവിനെ സമീപിക്കും. തനിക്ക് എന്താണ്, താൻ ഇത്രയും പഠിച്ചു, ഇത്രയും കാര്യങ്ങൾ അറിയാം, ഒരുപാട് അദ്ദേഹം സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ ടീച്ചേഴ്സ് ഒക്കെ അതിശയിച്ചു പോയിട്ടുണ്ട്. ക്ലാസ്സിൽ അധികം കയറിയില്ലെങ്കിലും മിക്ക സമയം ലൈബ്രറിയിലാണ് ഇരിക്കുന്നത്. അവിടെയുള്ള ബുക്കുകളെല്ലാം ഇരുന്ന് വായിക്കും. ടീച്ചേഴ്സിനേക്കാളും കൂടുതൽ ജ്ഞാനമുള്ള വ്യക്തിയാണ്. കോളേജിൽ പഠിക്കുമ്പോൾ തന്നെ ഇദ്ദേഹം കോളേജില് ടോപ്പറായിരുന്നു. പക്ഷെ കംപ്ലീറ്റ് ചെയ്യുന്നില്ല. അദ്ദേഹം വിദ്യാഭ്യാസം പൂർത്തിയാക്കാതെ അദ്ദേഹം കോളേജിൽ നിന്ന് ഇറങ്ങി. കാരണം ഭൗതികമായിട്ട് താൻ കൂടുതൽ ബന്ധിക്കപ്പെടുകയാണ് കോളേജ് വിദ്യാഭ്യാസം എന്ന് മനസ്സിലാക്കിയിട്ടാണ് അദ്ദേഹം അത് വേണ്ട എന്ന് വെച്ചത്. അപ്പോൾ ഇന്നലത്തെ നമ്മളുടെ അനന്തദാസ് പ്രഭുവിന്റെ ശ്രീമദ് ഭാഗവതം ക്ലാസ് കേട്ടാൽ മനസ്സിലാവും. ശരിക്കും ഈ സ്കൂളിലും കോളേജിലും ഒക്കെ ഇതെല്ലാം പഠിച്ചിറങ്ങുന്ന ആൾക്കാർ എന്താണ് ശരിക്കും കോളേജിലും സ്കൂളിലും എല്ലാം അസുരന്മാരെയാണ് ട്രെയിൻ ചെയ്യുന്നത്, അല്ലെ? ഇന്നത്തെ കുട്ടികളുടെ സ്വഭാവം കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും. ഇതിനോടും ഒരു ക്ഷമയില്ല, എല്ലാത്തിലും എടുത്തുചാട്ടമാണ്. കാമക്രോധ ലോപങ്ങൾ കൂടിക്കൂടി വരികയാണ്. കൂടുതൽ എഡ്യൂക്കേറ്റഡ് ആവുക എന്ന് പറയുമ്പോൾ തന്നെ ആ ഒരു അഹങ്കാരം അവർക്ക് വലിയ, ഞാൻ ഇത്രയും പഠിച്ചതാണ്, എനിക്ക് മാത്രമേ ബുദ്ധിയുള്ളൂ, എനിക്ക് മാത്രമേ കഴിവുകളുള്ളൂ എന്ന ഭാവത്തിൽ ഇറങ്ങി വരികയാണ്. കാരണം അങ്ങനെയുള്ളവരെ കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. എല്ലാവരും അവരെ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്, അവരെ ബഹുമാനിക്കുകയും അവരെ അങ്ങ് പൊക്കിയൊക്കെ സംസാരിക്കുമ്പോൾ അവർക്ക് അഹങ്കാരം കൂടുകയാണ്. അപ്പൊ അതാണ് ഈ സ്കൂളിലും കോളേജിലും ഒക്കെ പോയി വരുമ്പോഴത്തേക്കും കൂടുതൽ നിരീശ്വരവാദികളായി മാറുകയാണ്. എല്ലാം തന്റെ കഴിവുകൊണ്ടാണ് എല്ലാം നേടിയത് എന്നുള്ള ഒരു മനോഭാവത്തിലാണ് ഇന്നത്തെ കുട്ടികൾ വളർന്നു വരുന്നത്. അപ്പോ ഇവിടെ ഇത്രയും നൈപുണ്യമുള്ള നമ്മുടെ വിമല പ്രസാദ്, അദ്ദേഹത്തിന് മനസ്സിലായി ഇതെല്ലാം പഠിച്ചിട്ട് വലിയ കാര്യമില്ല. ഇതൊക്കെ മനസ്സിലാക്കിയാലും തന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ, തന്റെ ജീവിത ലക്ഷ്യം എന്ന് പറഞ്ഞാൽ അത് ഭഗവാനെ പ്രീതിപ്പെടുത്തുക. ഇതെല്ലാം അറിയാമെങ്കിൽ ഇതൊന്നും എന്റെ കഴിവല്ല, ഭഗവാന്റെ കഴിവാണ് എന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഇന്നത്തെ ജനറേഷന്റെ കാര്യം നേരെ താഴോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാരും നമ്മള് ഭഗവത്ഗീതയിലൊക്കെ പറയുന്ന പോലെ കാമം, ക്രോധം ഇതെല്ലാം നരകത്തിലേക്കുള്ള വാതിൽ തുറന്നു കൊടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ ആ കുട്ടികൾക്കും ഇന്നത്തെ ജനറേഷനോ അത് പറഞ്ഞാൽ പോലും അവർക്കത് അക്സെപ്റ്റ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം അവരൊക്കെ അത്ര എഡ്യൂക്കേഷനിൽ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അവർ മനസ്സിലാക്കുന്നില്ല ഇന്നത്തെ എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞാൽ നരകത്തിലെ വാതില് തുറന്ന് കൊടുത്ത് അങ്ങോട്ടുള്ള വഴിയാണ് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ നമ്മുടെ ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂർ മഹാരാജ് ഇത്രയും നൈപുണ്യമുള്ള വ്യക്തിയാണ്. അദ്ദേഹം സ്കൂൾ എഡ്യൂക്കേഷൻ പകുതി വെച്ച് നിർത്തി. എന്നിട്ടാണ് ഒരുപാട് സേവനങ്ങൾ പിതാവിന് ചെയ്തെങ്കിലും അദ്ദേഹത്തിനൊരു സംതൃപ്തി കിട്ടുന്നില്ല. അപ്പോ സംതൃപ്തി കിട്ടാതിരുന്നപ്പോ അദ്ദേഹത്തിന്റെ പിതാവ് പറയും, ഇതേപോലെ വ്യാസദേവന് സംതൃപ്തി ലഭിച്ചില്ല. അദ്ദേഹം ഒരുപാട് വേദാന്ത ഉപനിഷത്തുകളും പുരാണങ്ങളും വേദങ്ങളും എല്ലാം രചിച്ചിട്ടും അദ്ദേഹത്തിന് സംതൃപ്തി ലഭിച്ചില്ല. അപ്പൊ ആരാണ് വ്യാസദേവനെ തേടിയെത്തിയത്? യെസ്, മ്യൂട്ടാണോ? ഹരേ കൃഷ്ണ, അൺമ്യൂട്ട് ചെയ്ത് പറഞ്ഞു. നാരദ മഹർഷി അല്ലേ? നാരദ മഹർഷി വന്നിട്ട് എന്തു പറയും? ഈ എല്ലാം ചെയ്താലും ഭാഗവതം എഴുതാനല്ലേ പറയും മാതാജി? ഭാഗവതം രചിക്കാൻ പൂർണ്ണമായിട്ട് ഇതാവണമെങ്കിൽ ഭാഗവതം കൂടി രചിക്കണം എന്ന് പറഞ്ഞിട്ട്
അതെ, ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു അല്ലേ? എന്ന് വെച്ചാൽ പൂർണ്ണമായിട്ടില്ലേ ഭഗവാന്റെ എല്ലാ ലീലകളും എഴുതാനല്ലേ പറയുന്നത്? ഭഗവാനെ ഭഗവാന്റെ കുറിച്ച് ലീലകള് ഭഗവാന്റെ ഗുണവിശേഷങ്ങൾ അതെ അതുപോലെ ഭഗവാനെ കുറിച്ച് എഴുതിയിട്ടില്ല. എല്ലാം ഓരോ കർമ്മകാണ്ഡം പോലെ ഇന്ന ഇന്ന ദേവന്മാരെ പൂജിച്ചാൽ നിങ്ങൾക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ കിട്ടും. പക്ഷെ ഭഗവാനെ കുറിച്ച് ഒരു കംപ്ലീറ്റ് ആയിട്ടൊരു ആളുകൾ അത് വായിക്കുമ്പോൾ കൺഫ്യൂസ്ഡ്. അപ്പൊ അവരെല്ലാം കൂടുതൽ ഭൗതിക ലോകത്ത് തന്നെ തങ്ങുന്ന രീതിയിലുള്ള കാര്യങ്ങളെ അവർക്ക് മനസ്സിലാക്കാൻ പറ്റും ഇദ്ദേഹം എഴുതിയ ബാക്കിയുള്ള വേദങ്ങളൊക്കെ വായിക്കുമ്പോൾ. അപ്പോഴെന്താണ് ആരാണ് ഭഗവാൻ എന്നൊന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടില്ല മറ്റു വേദങ്ങളിൽ. നീ ഭഗവാനെ കുറിച്ച് പറയൂ, ഭഗവാനെ വർണ്ണിക്കൂ, ഭക്തന്മാരെ കുറിച്ച് വർണ്ണിക്കൂ, ഭക്തിയുത സേവനം കുറിച്ച് പറയൂ. അങ്ങനെയാണ് ശ്രീമദ് ഭാഗവതം രചിച്ചത് വ്യാസദേവൻ. അത് രചിച്ചതിന് ശേഷമാണ് അദ്ദേഹത്തിന് സംതൃപ്തി കിട്ടിയത്. അപ്പോ അവിടെ ആര് വന്നാണ് സംതൃപ്തി കിട്ടിയത്? ഗുരുവിനെ സമീപിച്ചപ്പോഴാണ്. ആ ഗുരു നാരദ മഹർഷി വന്ന് വ്യാസദേവനെ ഉപദേശിച്ചപ്പോഴാണ്. അതേപോലെ ഇവിടെ നമ്മുടെ വിമലപ്രസാദന് ആ ഒരു സംതൃപ്തി ലഭിക്കാഞ്ഞപ്പോ തന്റെ പിതാവ് പറയും, നിനക്കൊരു ഗുരുവിനെ ആവശ്യമാണ്, നീ നിന്റെ ഗുരു ആയിട്ട് സ്വീകരിക്കാൻ പറയും. ഗുരു അത് എന്റെ ശിഷ്യനായിട്ടുള്ള ഗൗരി കിഷോർദാസ് ബാബാജിയെ സമീപിക്കുക, അദ്ദേഹത്തെ ഗുരുവായിട്ട് സ്വീകരിക്കാം, അദ്ദേഹത്തിന്റെ അടുത്തുനിന്ന് ദീക്ഷ വാങ്ങിക്കാനായിട്ട് ചെല്ലാൻ പറയും. അങ്ങനെ നമ്മുടെ സിദ്ധാന്ത സരസ്വതി താക്കൂർ ഗൗരി കിഷോർദാസ് ബാബാജിയുടെ അടുത്ത് ചെല്ലുകയാണ്. ഗൗരി കിഷോർദാസ് ബാബാജി എന്ന് പറഞ്ഞാൽ എന്താണ്, അദ്ദേഹം ഒരു അവധൂതനെ പോലെയാണ്. അവധൂതൻ എന്ന് പറഞ്ഞാൽ ഈ ലോകവുമായിട്ട് ഒരു ബന്ധമില്ലാത്ത രീതിയിലാണ് അദ്ദേഹം കഴിയുന്നത്. ആരുമായിട്ടും കൂടുതൽ സമ്പർക്കം ചെയ്യില്ല, ഭൗതികമായിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് സമ്പർക്കം ചെയ്യില്ല. അദ്ദേഹം ഏകാന്തമായിട്ട് എന്താ ഇപ്പം ശ്മശാനത്തിൽ നിന്നുള്ള തുണി കീറിയാണ് അദ്ദേഹം ജപമാല വരെ ഉണ്ടാക്കുന്നത്. എഴുതാൻ അറിയില്ല, ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ ഒന്നും അദ്ദേഹത്തിന് അറിയില്ല, എഴുതാൻ വായിക്കാൻ അങ്ങനെ ഒന്നും അറിയില്ല. പക്ഷെ ഒരു പരമഹംസനായിട്ടുള്ള വ്യക്തിയായിരുന്നു അദ്ദേഹം. നാമം ജപിക്കാനായിട്ട് തന്നെ ഈ ബാക്കിയുള്ള ആൾക്കാരുടെ ശല്യം കാരണം പബ്ലിക് ടോയ്ലറ്റിൽ പോയിട്ടിരുന്ന് നാമം ജപിക്കുമായിരുന്നു. കാരണം അവിടെ ആകുമ്പോൾ ആരും വരില്ലല്ലോ എന്നോർത്ത്. അങ്ങനെയുള്ള ഒരു അവധൂതനായിട്ടുള്ള പരമഹംസനായിട്ടുള്ള വ്യക്തിയാണ് ഗൗർ കിഷോർദാസ് ബാബാജി മഹാരാജ്. അദ്ദേഹത്തിന് വേറെ ശിഷ്യന്മാരൊന്നും ഇല്ല. അപ്പൊ ഇദ്ദേഹത്തിന്റെ അടുത്ത് നമ്മുടെ വിമലപ്രസാദ് ചെന്ന് അപേക്ഷിക്കുകയാണ് തന്നെ ശിഷ്യനായിട്ട് സ്വീകരിക്കണം എന്ന്. അപ്പൊ ഇദ്ദേഹം ആദ്യമേ എന്റെ അടുത്ത് അദ്ദേഹം ഒരുപാട് നിരസിക്കും. ഇല്ല, എന്റെ അടുത്ത് വരണ്ട, എനിക്ക് പറ്റില്ല, എനിക്ക് അങ്ങനെ ഞാൻ ആരെയും ശിഷ്യന്മാരായിട്ട് സ്വീകരിക്കില്ല, നീ പൊയ്ക്കോളൂ എന്ന് പറയും. പിന്നെ വീണ്ടും വന്ന് അപേക്ഷിക്കും. ഇപ്പൊ പറയും, ഞാൻ ചൈതന്യ മഹാപ്രഭുവിന്റെ അടുത്ത് ചോദിച്ചു നോക്കട്ടെ. അങ്ങനെ വീണ്ടും നീ പോയിട്ട് നാളെ വരാൻ പറയും. അങ്ങനെ പിറ്റേന്ന് വന്ന് ചോദിക്കുമ്പോ പറയും, ഓ ഞാൻ ചോദിക്കാൻ മറന്നുപോയി, നീ പിന്നെ വരുമെന്ന് പറഞ്ഞ് വീണ്ടും പറഞ്ഞു വിടും. പിന്നെ വരുമ്പോ പറയാം, ഞാൻ ചോദിച്ചു, പക്ഷേ ചൈതന്യ മഹാപ്രഭു പറഞ്ഞു നിന്നെ ശിഷ്യനായിട്ട് സ്വീകരിക്കണ്ടെന്ന് പറഞ്ഞു, അതുകൊണ്ട് നീ പൊയ്ക്കോന്ന് പറയും. അങ്ങനെ ഒരുപാട് വട്ടം ഒത്തിരി വട്ടം അദ്ദേഹത്തിനെ നിരസിച്ച് അവസാനം നമ്മുടെ വിമലപ്രസാദ് വന്ന് അദ്ദേഹത്തോട് കേണപേക്ഷിച്ച്, അങ്ങയില്ലാതെ, ഗുരു ഇല്ലാതെ എനിക്കൊരു ജീവിതമില്ല, എനിക്കിനി ഈ ശരീരത്തിന്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞ് അവിടെ ഗംഗാ നദിയിൽ ആത്മഹത്യ ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോഴാണ് ഗൗർ കിഷോർദാസ് ബാബാജി മഹാരാജ് അദ്ദേഹത്തിനെ വിളിച്ചിട്ട്, ഇപ്പോഴാണ് നീ എന്റെ ശിഷ്യനാകാൻ യോഗ്യനായത്. നിന്റെ ഉള്ളിലുള്ള, കാരണം നീ വലിയ പണ്ഡിതനാണ്, അത്രയും ജ്ഞാനമുള്ള വ്യക്തി, എനിക്കാണ് എഴുതാനോ വായിക്കാനോ ഒന്നും അറിയാത്ത അത്രയും ഉള്ള വ്യക്തിയാണ്. അപ്പൊ അങ്ങനെ പറഞ്ഞാണ് കൂടുതലും റിജക്ട് ചെയ്യുന്നത്. എന്റെ അടുത്തൊക്കെ നിനക്ക് അതും ഭക്തി വിനോദ് ഠാക്കൂറിന്റെ മകനാണ്, അപ്പൊ എന്നെ പോലുള്ള ഒരു വ്യക്തിയിൽ നിന്ന് നീ എങ്ങനെയാ ദീക്ഷ ലഭിക്കുക? അതുകൊണ്ട് അതൊക്കെ പറഞ്ഞാണ് റിജക്ട് ചെയ്യുന്നത്. അവസാനം ഇദ്ദേഹം ആത്മഹത്യ ചെയ്യാനായിട്ട് പോകുമ്പോ നമ്മുടെ ഗൗർ കിഷോർദാസ് ബാബാജി മഹാരാജ് പറയും, എന്റെ ഉള്ളിൽ ആ ഒരു തരി അഹങ്കാരം വരെ പോകാനായിട്ട് ഞാൻ വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പോ അത് ഇപ്പം പൂർണ്ണമായിട്ടും എന്റെ ശിഷ്യനാകാൻ യോഗ്യനായി. അങ്ങനെ അദ്ദേഹത്തിന് ദീക്ഷ കൊടുക്കുക. 1905 സിദ്ധാന്ത സരസ്വതി ഒരു പ്രതിജ്ഞ എടുക്കും. ഇതാണ് ഹരേ കൃഷ്ണ മഹാമന്ത്രം 100 കോടി പ്രാവശ്യം ഹരേ കൃഷ്ണ മഹാമന്ത്രം നാമം ചൊല്ലുമെന്ന്. അങ്ങനെ 9 വർഷം അദ്ദേഹം മായാപൂരില് ഒരു ചെറിയ കുടില് കെട്ടി അവിടെ തന്നെ ചൈതന്യ മഹാപ്രഭുവിന്റെ ജന്മസ്ഥലത്തിന് അടുത്ത് രാവും പകലും ആ കുടില് കെട്ടിയിട്ട് അവിടെ ഇരുന്ന് നാമം ജപിക്കുകയാണ്. രാവും പകലും നാമം ജപിക്കുന്നു. അദ്ദേഹം അവിടെ നിന്ന് കഴിക്കുന്നത്
കിട്ടുന്ന എന്താണോ അത് തന്നെ രണ്ട് കൈയും ഇങ്ങനെ പുറകിൽ കെട്ടിവെച്ച് പുറകിൽ കെട്ടിവെച്ചിട്ട് വായിൽ എന്താണോ കൊള്ളുന്ന അത് മാത്രം കഴിക്കും. ദിവസത്തിൽ ഒരിക്കൽ മാത്രം കഴിക്കും. അങ്ങനെ അത്രയും തപശ്ചര്യകൾ നോക്കിക്കൊണ്ടാണ് അദ്ദേഹം നാമം ജപിക്കുന്നത്. കൂടാതെ മഴ വരുമ്പോ ആ കുടിലെല്ലാം ചോർന്നൊലിക്കും. അപ്പൊ ഇനി കുടില് നന്നാക്കാനൊന്നും അദ്ദേഹം മെനക്കെടില്ല. ആ സമയത്ത് കുട പിടിച്ചുകൊണ്ടിരുന്ന് അദ്ദേഹം നാമം ജപിക്കുമായിരുന്നു. കാരണം തനിക്ക് ഒരു നിമിഷം പോലും കളയാനില്ല. തറയിലാണ് കിടക്കുന്നത്. അങ്ങനെ വളരെ കുറച്ച് കഴിച്ച് തറയിൽ കിടന്ന് ചൂടും വെയിലും എല്ലാം സഹിച്ച് അദ്ദേഹം നാമജപത്തിൽ മുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം പ്രീച്ചിങ് ചെയ്യുന്നതിന് മുമ്പ് ഉള്ള ഒരു പ്രിപ്പറേഷനാണ്. പ്രചരണത്തിന് മുമ്പേ സ്വന്തമായിട്ട് നമ്മൾ ശുദ്ധീകരിക്കപ്പെടണം. കാരണം ഹരിനാമമാണ് നമ്മളെ ആത്മസാക്ഷാത്കാരത്തിലോട്ട് എത്തിക്കുന്നത്. നമ്മളെ ഉള്ളിലുള്ള എല്ലാ മാലിന്യത്തെയും നശിപ്പിച്ചു കളയുന്നത് അതാ നാമജപമാണ്. അദ്ദേഹം 9 വർഷമാണ് നാമജപത്തിൽ മുഴുകിയിരുന്നത്. അങ്ങനെ 9 വർഷം ഓരോ ദിവസവും 192 മാല നാമം ജപിക്കുമായിരുന്നു. അങ്ങനെ ജപിച്ച് അദ്ദേഹം 100 കോടി ഭഗവത് നാമം ഹരേകൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നു. പിന്നീട് 1914 ഭക്തി വിനോദ് താക്കൂർ മരണപ്പെടുകയാണ്. ഗദാധർ പണ്ഡിറ്റിന്റെ തിരോധാന ദിവസത്തിന്റെ അന്നാണ് ഭക്തി വിനോദ് താക്കൂറിന്റെ തിരോധാനവും. അപ്പോ ഭക്തി വിനോദ് താക്കൂറിന്റെ തിരോധാനത്തിന് മുമ്പ് അദ്ദേഹം തന്റെ മകനോട് കൊടുത്ത നിർദ്ദേശമായിരുന്നു 6 ഗോസ്വാമിമാരുടെ ടീച്ചിങ്സ് എല്ലായിടത്തും പ്രചരിപ്പിക്കുക. ചൈതന്യ മഹാപ്രഭുവിന്റെ നിർദ്ദേശങ്ങൾ അതെല്ലാം പ്രചരിപ്പിക്കുക. അതെല്ലായിടത്തും കൂടുതൽ പ്രചരിപ്പിക്കുക. കൂടാതെ ഗൗരംഗ ചൈതന്യ മഹാപ്രഭുവിന്റെ ജന്മസ്ഥലം അതിനെ കൂടുതൽ പുരോഗതി കൊണ്ടുവരുത്തുക പറയും. കൂടാതെ ഇദ്ദേഹം ഭക്തി വിനോദ് താക്കൂറിന്റെ തിരോധാനം കഴിഞ്ഞ് കുറച്ചു വർഷം കഴിഞ്ഞപ്പോൾ തന്നെ തന്റെ അമ്മ ഭാഗവതി ദേവി തന്റെ മാതാവും കുറച്ചു വർഷങ്ങൾക്ക് ശേഷം ശരീരം വെടിയുകയാണ്. അപ്പൊ അമ്മയും മകന് കൊടുത്ത നിർദ്ദേശം എന്താണ്? ഈ ഗൗരംഗയുടെ നാമം അതെല്ലായിടത്തും പ്രചരിപ്പിക്കുക. കൂടാതെ ആ ധാമിനെ കുറിച്ചും പ്രചരിപ്പിക്കുക, മായാപൂരിനെ കുറിച്ചും പ്രചരിപ്പിക്കുക. അങ്ങനെ തന്റെ മാതാപിതാക്കളുടെ നിർദ്ദേശം സ്വീകരിച്ച് സരസ്വതി ഗോസ്വാമി തന്റെ ദൗത്യം നിർവഹിക്കാനായിട്ട് പുറപ്പെടുകയാണ്. അപ്പൊ ഈ ഒരു ഭക്തി വിനോദ് താക്കൂർ മരിക്കുന്നതിന് കുറച്ചു വർഷം മുമ്പ് അദ്ദേഹത്തിന് ഒരുപാട് വയ്യാതായി ഇരുന്നപ്പോഴാണ് വലിയൊരു ഡിബേറ്റ് നടന്നിരുന്നത്. ബ്രാഹ്മണരും ആണോ വൈഷ്ണവരാണോ ഏറ്റവും ഉയർന്നത് എന്നൊരു ഡിബേറ്റ് നടന്നത്. ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു സംവാദം നടത്തുന്നതാണ്. അപ്പൊ ശരിക്കും ഭക്തി വിനോദ് താക്കൂറിനെയാണ് ആ സംവാദത്തിന് വേണ്ടി ക്ഷണിച്ചത്. പക്ഷെ അദ്ദേഹത്തിന് സുഖമില്ലാത്തത് കൊണ്ട് തന്റെ മകനായിട്ടുള്ള ഇത്രയും ശാസ്ത്രങ്ങളിലും എല്ലാം ഇത്രയും നൈപുണ്യനായിട്ടുള്ള വിമല പ്രസാദിനെയാണ് തനിക്ക് പകരം അയക്കുന്നത്. അപ്പൊ ആ സംവാദത്തില് ഇദ്ദേഹം 3 ദിവസത്തെ സംവാദമായിരുന്നു. ആദ്യത്തെ ദിവസം ഇദ്ദേഹം ബ്രാഹ്മണരെ പുകഴ്ത്തി സംസാരിക്കും. അപ്പൊ ബ്രാഹ്മണരായിട്ട് ജനിക്കുന്നത് തന്നെ ഒരുപാട് പുണ്യം ചെയ്തവർക്ക് മാത്രമേ ബ്രാഹ്മണനായിട്ട് ജനിക്കാൻ സാധിക്കുകയുള്ളൂ. ഓരോ ബ്രാഹ്മണൻ നടന്നു പോകുമ്പോഴും 4 ദിക്കുകളും വന്ന് അവനെ നമസ്കരിക്കും. അപ്പോൾ സർവമംഗളകരമാണ് ബ്രാഹ്മണനായിട്ട് ജനിക്കുക എന്നുള്ളത്. അപ്പൊ അങ്ങനെ ബ്രാഹ്മണരുടെ എല്ലാ ഗുണഗണങ്ങളും ഇദ്ദേഹം വർണ്ണിക്കുകയാണ് ആദ്യത്തെ ദിവസം. ഇത് കേട്ടപ്പോൾ തന്നെ ബ്രാഹ്മണർക്ക് വളരെ സന്തോഷമായി. രണ്ടാമത്തെ ദിവസം അദ്ദേഹം പറയുന്നത്, എന്നാൽ ഇന്നത്തെ കാലത്ത് ബ്രാഹ്മണരുടെ പ്രശ്നം എന്താണ് എന്നുള്ളത് അദ്ദേഹം പറയാണ്. ബ്രാഹ്മണർ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇന്നത്തെ കാലത്ത് ആൾക്കാര് ജന്മം കൊണ്ട് ബ്രാഹ്മണനാകുന്നവന് ആ ഒരു അഹംഭാവവും കൂടാതെ ബ്രാഹ്മണിക്കൽ കൾച്ചർ ഒന്നും ഫോളോ ചെയ്യാത്ത ഒരു സമൂഹമാണ് ഇപ്പോൾ വളർന്നു വരുന്നതും ഇതിനെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞു. പിന്നീട് 3-ാമത്തെ ദിവസം അദ്ദേഹം വൈഷ്ണവനെ കുറിച്ച് വർണ്ണിക്കുകയാണ് ചെയ്യുന്നത്. ആരാണ് വൈഷ്ണവൻ? ബ്രഹ്മത്തെ അറിഞ്ഞവനാണ് ബ്രാഹ്മണൻ. എന്നാൽ ഭഗവാനെ മനസ്സിലാക്കിയവനാണ് വൈഷ്ണവൻ. ഭഗവത് സേവകനാകുന്നവനാണ് വൈഷ്ണവൻ.
ഒരു വൈഷ്ണവനാകാൻ അവൻ ആരോ ആകട്ടെ, അവൻ ബ്രാഹ്മണനോ സ്ത്രീയോ ക്ഷത്രിയനോ വൈശ്യനോ ശൂദ്രനോ ചണ്ടാളനോ ആകട്ടെ, ഭഗവാന്റെ ശാസ്ത്രം മനസ്സിലാക്കിയവനാണെങ്കിൽ അവന് ഗുരു ആകാനുള്ള യോഗ്യതയുണ്ട്. അപ്പൊ ഇദ്ദേഹം ഈ വൈഷ്ണവൻ ബ്രാഹ്മണനേക്കാളും എത്ര ഉയർന്നതാണ് എന്നുള്ളത് പല ശാസ്ത്രങ്ങളിലും ആ ശാസ്ത്രത്തിലുള്ള ഓരോ കോട്ട് വെച്ച് തെളിവുകൾ സഹിതമാണ് ഇദ്ദേഹം ഇത് വർണ്ണിക്കുന്നത്. അപ്പൊ എന്തുകൊണ്ടും വൈഷ്ണവനാണ് ബ്രാഹ്മണനേക്കാൾ ഉയർന്നത് എന്ന് അദ്ദേഹം വ്യക്തമാക്കി കൊടുത്തു. അപ്പൊ ഇത് കേട്ടപ്പോ ആ സദസ്സിലുള്ള വൈഷ്ണവരെല്ലാരും തുള്ളിച്ചാടുകയാണ്. കൂടാതെ നിഷ്കളങ്കരായിട്ടുള്ള സാധാരണ ആൾക്കാർ വരെ ഇത് കേട്ട് ആനന്ദത്തിൽ അവരെല്ലാരും ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ മഹാരാജ് നമ്മളെ വിമൽ പ്രസാദിനെ ഓടി വന്ന് അദ്ദേഹത്തിന്റെ കാൽപാദം തൊട്ട് അദ്ദേഹത്തിന്റെ കാൽപാദത്തിലെ ധൂളി തലയിൽ തൊടാനായിട്ട് വലിയൊരു ബഹളം തന്നെയായിരുന്നു. അപ്പൊ ഇതിന്റെ സംഘാടകർക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്നു ഈ ജനത്തെ എല്ലാം നിയന്ത്രിക്കാനായിട്ട്. എല്ലാരും ആർത്ത് വിളിച്ചുകൊണ്ട് ഇദ്ദേഹത്തെ നമസ്കരിക്കാൻ വരികയാണ്. അപ്പൊ ഇവിടെ സംഘാടകര് ഈ ഒരു തിരക്ക് ഒന്ന് കൺട്രോൾ ചെയ്യാനായിട്ട് ഒരു ബക്കറ്റിൽ വെള്ളം കൊണ്ടുവന്ന് അതിൽ ഇദ്ദേഹത്തിന്റെ കാല് കഴുകി ആ വെള്ളം തളിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇദ്ദേഹത്തിന്റെ കാൽപാദ ധൂളി ലഭിക്കാനായിട്ട്. എന്നാൽ അവിടെ ഉണ്ടായിരുന്ന ബ്രാഹ്മണർക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. അവരിത് കേട്ടിട്ട് അവരപ്പം മിണ്ടാതിരിക്കുകയാണ്. പക്ഷെ ആ ഒരു വൈരാഗ്യം അവരുടെ ഉള്ളിൽ കിടപ്പുണ്ടായിരുന്നു. ഇദ്ദേഹത്തിന്റെ പ്രീച്ചിങ്സ് എല്ലാം എന്താണ്, ജന്മം കൊണ്ട് ബ്രാഹ്മണനായിട്ടുള്ളവർക്ക് എതിരാണ്. അവർ ബ്രാഹ്മണിക്കൽ കൾച്ചർ ഫോളോ ചെയ്യുന്നെങ്കിൽ ആയിക്കോട്ടെ, പക്ഷെ ഇതൊന്നും ഫോളോ ചെയ്യാതെ തനിക്ക് മാത്രമേ ഭഗവാനെ സേവിക്കാൻ അധികാരം ഉള്ളൂ എന്നുള്ള രീതിയിൽ ജാതി ഗോസായികളായിട്ടുള്ള നിത്യാനന്ദ ഗോസ്വാമിയുടെ വംശത്തിൽ വരുന്ന ആൾക്കാരെല്ലാം ഇങ്ങനെയുള്ളവരായിരുന്നു. ഞങ്ങൾക്ക് മാത്രം അധികാരപ്പെട്ടതാണ്, താഴ്ന്ന കുലത്തിലുള്ള ആൾക്കാർക്കൊന്നും ഇവിടെ വന്ന് ആരാധിക്കാനുള്ള അർഹതയില്ല. പക്ഷെ അവർക്കെല്ലാം എതിരെ ശക്തമായിട്ട് അവരുടെ ഫിലോസഫിയെ ഖണ്ഡിക്കുമായിരുന്നു. അത്രയും ധൈര്യശാലിയും ധീരനുമായിരുന്നു ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ മഹാരാജ്. 1918 മായാപൂരില് ഇദ്ദേഹത്തിന്റെ പിതാവ് ശരീരം വെടിഞ്ഞു, മാതാവ് ശരീരം വെടിഞ്ഞു. കൂടാതെ അടുത്ത വർഷം തന്നെ അദ്ദേഹത്തിന്റെ ഗുരുവായിട്ടുള്ള ഗൗർ കിഷോർദാസ് ബാബാജി മഹാരാജ് അദ്ദേഹവും തന്റെ ശരീരം വെടിയാണ്. അപ്പൊ ഇദ്ദേഹം ശരീരം വെടിയുന്നതിന് മുമ്പ് ഗൗർ കിഷോർദാസ് ബാബാജി മഹാരാജ് ഒരു കാര്യം പറയുമായിരുന്നു. അതായത്, ഞാൻ എത്രയും പാപിയാണ് ഞാൻ, അതിനാൽ ഞാൻ എന്റെ ശരീരം വെടിഞ്ഞു കഴിഞ്ഞാൽ എന്റെ ഈ ശരീരത്തെ കാല് രണ്ടും കയറുകൊണ്ട് കെട്ടി എന്റെ ശരീരത്തെ വലിച്ച് ഈ ഡാമിലെല്ലാം ചുറ്റും ഇഴച്ചു കൊണ്ടുപോകണം. അങ്ങനെയെങ്കിലും ഈ ഇവിടെയുള്ള ഭക്തരുടെ കാൽപാദ ധൂളി ഈ പാപിയായിട്ടുള്ള എന്റെ ശരീരത്തിൽ പതിക്കട്ടെ എന്ന് ഇദ്ദേഹം പറഞ്ഞിരുന്നു മരിക്കുന്നതിന് മുമ്പ്. അപ്പോ വയ്യാതെ കിടന്ന സമയത്ത് അദ്ദേഹം മരണക്കിടക്കയിൽ കിടന്നപ്പോ പറഞ്ഞതാണ്. അപ്പൊ ഇത് കേട്ട് ഇദ്ദേഹം ശരീരം വെടിഞ്ഞപ്പോൾ, ഗൗർ കിഷോർദാസ് ബാബാജി മഹാരാജ് ശരീരം വെടിഞ്ഞപ്പോ അവിടെ ഉണ്ടായിരുന്ന ബാക്കിയുള്ള ശിഷ്യരെന്ന് പറഞ്ഞാൽ അദ്ദേഹം ശിഷ്യത്വം കൊടുത്തതല്ല, അല്ലാതെ ഉള്ള കുറെ ഇദ്ദേഹത്തിന്റെ കൂടെയുള്ള കുറച്ച് ആൾക്കാരുണ്ട്. അപ്പൊ അവരെല്ലാം വന്ന ഉടനെ കാല് രണ്ട് കെട്ടുകയാണ്. എന്തിനാണ്, അദ്ദേഹം പറഞ്ഞില്ല ഇങ്ങനെ ചെയ്യാൻ, അതുകൊണ്ട് കെട്ടി വലിച്ചു കൊണ്ടുപോകാനെന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രസാദ് സിംഹത്തെ പോലെ ഗർജിച്ചുകൊണ്ട് വന്ന് അവരെ എല്ലാം തടയും. തൊട്ടുപോകരുത്, ഞാൻ മാത്രമേ ഉള്ളൂ ഇദ്ദേഹത്തിന്റെ ശിഷ്യനായിട്ടുള്ളത്. എന്ത് യോഗ്യതയുണ്ട് എന്റെ ഗുരുവിന്റെ തൊടാനായിട്ട്? എന്റെ ഗുരുവിനെ അദ്ദേഹം ആ പറഞ്ഞ വാക്കുകൾ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ അത്രയും വിനയത്വം കൊണ്ട് പറഞ്ഞതാണ്, അല്ലാതെ അങ്ങനെ ചെയ്യുക എന്നുള്ളതല്ല അതിന്റെ അർത്ഥം. അതുപോലും മനസ്സിലാക്കാൻ പറ്റാത്ത മൂഢന്മാരായിട്ടുള്ളവരാണ് ഇവിടെ വന്നിരിക്കുന്നത്. എന്നിട്ട് അദ്ദേഹം ഒരു കാര്യം പറയും, എന്റെ ഗുരുവിന്റെ തൊടാനായിട്ട് യോഗ്യത ഉള്ളവൻ ഒരാളെങ്കിലും ഉണ്ടെങ്കിൽ മുന്നോട്ട് വരിക. അവൻ ഒരു വർഷം പോലും പരസ്ത്രീയുമായിട്ട് ബന്ധം പുലർത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ മുമ്പോട്ട് വരാൻ പറയും. അപ്പൊ ആരും വരില്ല. ഓക്കെ, ഒരു വർഷം വേണ്ട, 6 മാസമെങ്കിലും പരസ്ത്രീ ബന്ധമില്ലാത്തവരായിട്ടുണ്ടോ? ഇപ്പോഴും ആരും വരുന്നില്ല. 1 മാസം എന്നിട്ടും ആരും വരുന്നില്ല. അപ്പൊ ഇങ്ങനെയുള്ളവരാണ്, നിങ്ങൾക്ക് എന്ത് യോഗ്യതയാണ് എന്റെ ഗുരുവിനെ തൊടാനായിട്ട് പറഞ്ഞ് അവിടെ ഗർജിച്ച് അവരെല്ലാം തടഞ്ഞ് തന്റെ ഗുരുവിന് ഏറ്റവും നല്ല രീതിയിലുള്ള ഒരു സമാധിയാണ് അദ്ദേഹം ചെയ്തു കൊടുത്തത്. അവിടുത്തെ ഗവൺമെന്റ് തന്നെ നല്ല രീതിയിൽ അദ്ദേഹത്തെ സഹായിച്ചിരുന്നു. ഗൗർ കിഷോർദാസ് ബാബാജി മഹാരാജിനെ
അടക്കം ചെയ്യാനുമല്ല. അങ്ങനെ അദ്ദേഹം മരിച്ചതിന് ശേഷം ഇദ്ദേഹം പ്രീച്ചിങ്ങിന് ഇറങ്ങുകയാണ്. അപ്പൊ പ്രീച്ചിങ്ങിന് ഇറങ്ങി ഇങ്ങനെ പ്രചരിപ്പിക്കാൻ നോക്കുമ്പോഴും ഇദ്ദേഹം ഒരു കാര്യം മനസ്സിലാക്കി. അതായത് ഈ ഭക്തി വിനോദ് താക്കൂർ, ഇപ്പം ഗൗർ കിഷോർദാസ് ബാബാജി മഹാരാജ്, ഇവരെല്ലാരും ബാബാജി വേഷമാണ് ധരിച്ചത്. ബാബാജി വേഷം എന്ന് പറഞ്ഞാൽ ഈ വെള്ള വസ്ത്രം ധരിച്ചവരാണ്. പിന്നെ ഗൃഹസ്ഥരാണ് കുറെ പേര്. ഇപ്പൊ നമ്മുടെ 6 ഗോസ്വാമിമാരുടെ പടം ഉണ്ടല്ലോ. 6 ഗോസ്വാമിമാരുടെ പടം നോക്കുമ്പോൾ അവിടെ സന്യാസ വേഷമാണോ ഇട്ടിരിക്കുന്നത്? നമ്മുടെ ആ ഗുരു പരമ്പരയിൽ നോക്കുമ്പോ ഏത് വേഷമാണ്? അവിടെ എല്ലാരും വെള്ള വസ്ത്രം, അതായത് ബാബാജിമാരാണ്. അവരൊന്നും സന്യാസം സ്വീകരിച്ചിട്ടില്ല. എന്നാൽ സിദ്ധാന്ത സരസ്വതി താക്കൂർ മഹാരാജ് അദ്ദേഹം ഇത് ശ്രദ്ധിച്ചപ്പോൾ മനസ്സിലായി, താനൊരു ബാബാജിയായിട്ട് ഈ ഒരു പ്രചരണത്തിൽ വന്നാൽ ആരും ചെവി കൊള്ളുന്നില്ല. എന്നാൽ ഒരു മായാവാദ സന്യാസി നടന്നു പോകുമ്പോൾ എല്ലാവരും കാൽപാദത്തിൽ വീഴുകയാണ്. അപ്പൊ സന്യാസ വേഷത്തിന് അത്രയും പ്രാധാന്യമുണ്ടെന്ന് അദ്ദേഹം മനസ്സിലാക്കി. ആൾക്കാർ നമ്മളെ ബഹുമാനിക്കുകയും നമ്മൾ പറയുന്ന കാര്യങ്ങൾ കേൾക്കുകയും വേണമെങ്കിൽ അവർ കാണുമ്പോൾ തന്നെ നമുക്കൊരു ബഹുമാനം ഉണ്ടാകണം. അതിനുവേണ്ടി അദ്ദേഹം സന്യാസം സ്വീകരിക്കാൻ തീരുമാനിച്ചു. അപ്പൊ ഇദ്ദേഹത്തിൽ നിന്നാണ് ആ സന്യാസത്തിന്റെ വേഷം കൂടുതൽ സ്ട്രിക്റ്റ് ആയിട്ട് വന്നത്. പിന്നീടുള്ള നമ്മുടെ പ്രഭുപാദരുടെ ശിഷ്യർ എല്ലാരും ഇങ്ങനെ സന്യാസം സ്വീകരിക്കാൻ തുടങ്ങി. അപ്പൊ അത് തുടക്കം വെച്ചത് നമ്മുടെ വിമൽ പ്രസാദ് ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂർ മഹാരാജാണ്. അപ്പൊ ഇദ്ദേഹം സന്യാസം സ്വീകരിക്കാനായിട്ട് തന്റെ ഗുരു ജീവിച്ചിരിപ്പില്ല. ഗുരു അതിനു മുമ്പേ ശരീരം വെടിഞ്ഞു. അപ്പൊ ഇദ്ദേഹം എന്താ ചെയ്തത്? 1918 മായാപൂരില് ഗൗർ കിഷോർദാസ് ബാബാജിയുടെ ഒരു ഫോട്ടോ വെച്ചിട്ട് അതിന്റെ ഫ്രണ്ടിലിരുന്ന് അദ്ദേഹം സന്യാസ ദീക്ഷ സ്വീകരിക്കുകയാണ്. അങ്ങനെ അദ്ദേഹത്തിന്റെ സ്വീകരിച്ചതിന് ശേഷമുള്ള പേരാണ് ഭക്തി സിദ്ധാന്ത സരസ്വതി ഗോസ്വാമി മഹാരാജ്. ഇതാണ് സന്യാസത്തിന് ശേഷം അദ്ദേഹം സ്വീകരിക്കുന്ന പേരാണ് ഇത്. പിന്നീട് അദ്ദേഹം കൂടുതലും ഈ പ്രിന്റിംഗ് പ്രസ്സില് അതിലോട്ട് ശ്രദ്ധ കേന്ദ്രീകരിച്ചു. കാരണം ഇങ്ങനെ പ്രിന്റ് ചെയ്ത് കൃഷ്ണാവബോധം കൂടുതൽ പ്രചരിപ്പിക്കാനായിട്ട് ഏറ്റവും സഹായിക്കുന്നതാണ് ഈ പ്രിന്റിംഗ് പ്രസ് എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. ഇപ്പൊ നമ്മളെല്ലാരും വീട്ടിലിരുന്ന് ഈ ബുക്ക് വായിക്കാനുള്ള കാരണം തന്നെ ഇദ്ദേഹം ഈ പ്രിന്റിംഗ് പ്രസ്സിന് അത്രയും പ്രാധാന്യം കൊടുത്ത് കൂടുതൽ കൃഷ്ണാവബോധം കൊണ്ടുവരാനായിരുന്നു. കൂടാതെ നമ്മുടെ പ്രഭുപാദരുടെ അടുത്ത് ഇദ്ദേഹം കൊടുത്ത നിർദ്ദേശം എന്താണ്? എപ്പോ പണം കിട്ടുന്നോ, പൈസ കിട്ടുമ്പോഴെല്ലാം നീ അത് പ്രിന്റ് ചെയ്യൂ. അങ്ങനെ നമ്മുടെ പ്രഭുപാദർ ആദ്യം മാഗസിൻസ് എല്ലാം പ്രിന്റ് ചെയ്തു. പിന്നീട് അദ്ദേഹം ബുക്കുകൾ പ്രിന്റ് ചെയ്തു. അങ്ങനെ നമുക്ക് പണ്ടൊക്കെ ഇതുപോലെ ഉള്ള ആത്മീയ കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ ക്ഷേത്രത്തിൽ പോകണമായിരുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സപ്താഹം ഒക്കെ വരുമ്പോഴാണ്. അതും സപ്താഹത്തിൽ പറയുന്നതൊന്നും ശുദ്ധഭക്തിയായിട്ടുള്ള കാര്യങ്ങളല്ല പറയുന്നത്. അപ്പോ നമുക്കത് മനസ്സിലാക്കാനുള്ള ഒരു വഴിയുമില്ലായിരുന്നു. എന്നാൽ നമ്മുടെ ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂർ അദ്ദേഹം ഈ പ്രിന്റിംഗ് പ്രസ്സിന് കൂടുതൽ പ്രാധാന്യം കൊടുത്തു. അത് കൃഷ്ണാവബോധം ഒരുപാട് തലത്തിലേക്ക് പ്രചരിപ്പിക്കാൻ സഹായിക്കുമെന്ന് മനസ്സിലാക്കി. ഇതിനെ ബൃഹത് മൃദംഗ എന്നാണ് പ്രിന്റിംഗ് പ്രസ്സിനെ അദ്ദേഹം പറയുന്നത്. ഒരു വലിയ മൃദംഗമാണിത്. എല്ലാം കൊട്ടി കൊട്ടി എല്ലായിടത്തും എത്തും. അപ്പൊ പ്രിന്റിംഗ് പ്രസ്, ബൃഹത് മൃദംഗ, പ്രിന്റിംഗ് പ്രസ് വഴി ലോർഡ് ചൈതന്യ മഹാപ്രഭുവിന്റെ സന്ദേശം ലോകമെമ്പാടും പ്രചരിപ്പിക്കാൻ സാധിക്കും. അപ്പൊ അതേപോലെ തന്നെ നടന്നില്ലേ? ഇപ്പൊ ലോകമെമ്പാടും എല്ലായിടത്തും ഭഗവത്ഗീത പുസ്തകം എല്ലായിടത്തും പ്രചരിപ്പിക്കുകയാണ്. അതെന്താണ്? ഈ പ്രിന്റിംഗ് പ്രസ്, ആ ബൃഹത് മൃദംഗ കൂടുതൽ ഉപയോഗിച്ചത് കൊണ്ട്. 1918-നും 1937-നും ഇടയ്ക്ക് അദ്ദേഹം ഗൗഡിയ മഠം, 64 ഗൗഡിയ മഠമാണ് സ്ഥാപിച്ചത്. നവദ്വീപില്, മായാപൂർ, കൽക്കട്ട, ചിറ്റഗോങ്, മിഡ്നാപൂർ, യമുന, പുരി, അലലനദ, മദ്രാസ്, കൂർ, അങ്ങനെ ഇത്രയും. പിന്നെ ഇന്ത്യക്ക് പുറത്തായിട്ടുള്ള ലണ്ടൻ, റംഗൂൺ, ഇവിടെ എല്ലാം ഇദ്ദേഹം ഇത് പ്രചരിപ്പിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ആദ്യമായിട്ട് നമ്മുടെ അഭയ് ചരണിനെ കാണുന്നു ഭക്തി സിദ്ധാന്ത സരസ്വതി സ്വാമി. ആരാണ് അഭയ് ചരൺ? നമ്മുടെ പ്രഭുപാദർ അല്ലെ? നമ്മുടെ ശീല പ്രഭുപാദരുടെ ആദ്യത്തെ നാമം, അദ്ദേഹം ദീക്ഷയൊക്കെ എടുക്കുന്നതിന് മുമ്പുള്ള നാമമാണ് അഭയ് ചരൺ. അഭയ് ചരൺ ആദ്യമായിട്ട് അദ്ദേഹം കണ്ടപ്പോൾ തന്നെ എന്താണ് പറഞ്ഞത്? ഈ ഇത്രയും
വിദ്യാഭ്യാസമുള്ളവനല്ലേ. ഇദ്ദേഹത്തിന്റെ സുഹൃത്തുമായിട്ടാണ് വന്നത്. ഇദ്ദേഹത്തിന് ഇങ്ങോട്ട് വരാൻ താല്പര്യമില്ലായിരുന്നു. സുഹൃത്ത് നിർബന്ധിച്ചാണ്. ഒരു വലിയൊരു ആചാര്യൻ വന്നിട്ടുണ്ട്, മറ്റുള്ളവരെ പോലെയല്ല, അദ്ദേഹം വളരെ വ്യത്യസ്തനാണ്, വളരെ പണ്ഡിതനാണ്, നമുക്ക് പോയി കാണണം, നീ എന്തായാലും വരൂ എന്ന് പറഞ്ഞ് സുഹൃത്ത് വിളിച്ച് കൊണ്ടുവന്നതാണ്. അങ്ങനെ വന്ന് കണ്ട് വൈഷ്ണവനായതുകൊണ്ട് അദ്ദേഹം ആ പ്രണമിക്കുന്നുണ്ട്. അപ്പൊ ആ പ്രണമിക്കുന്ന കണ്ട് അപ്പൊ ആദ്യമായിട്ട് കാണുകയാണ്. അപ്പൊ തന്നെ പറഞ്ഞത് എന്താണ്, നിങ്ങൾ ഇത്രയും എഡ്യൂക്കേറ്റഡ് അല്ലേ, എന്തുകൊണ്ട് ചൈതന്യ മഹാപ്രഭുവിന്റെ ഈ മെസ്സേജ് ലോകമെമ്പാടും പ്രചരിപ്പിച്ചുകൂടാ എന്ന്, നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ ഇതിനെ പ്രചരിപ്പിച്ചുകൂടെ എന്ന് ചോദിക്കും. പിന്നെ പിന്നെ അദ്ദേഹം മറ്റൊരു നിർദ്ദേശം കൊടുത്തത് എന്താണ്, കൂടുതൽ ബുക്കുകൾ എല്ലായിടത്തും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക. എപ്പോ പണം കിട്ടുന്നോ നീ അതെല്ലാം പുസ്തകം പ്രിന്റ് ചെയ്യുക, ഇതെല്ലായിടത്തും പ്രചരിപ്പിക്കുക. എനിക്ക് നീ ചെയ്യേണ്ട ഒരേ ഒരു സേവ ഇതാണ്. അപ്പോ നമ്മളെ ഗുരു മഹാരാജ്, പ്രഭുപാദരുടെ ഗുരു ആയിട്ടുള്ള ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ മഹാരാജിന് അദ്ദേഹം അവസാനമായിട്ടൊരു ചോദ്യം ചോദിക്കും. സാധാരണ ഇദ്ദേഹം എപ്പോഴും നല്ല ഒരു ശ്രോതാവാണ് നമ്മുടെ പ്രഭുപാദർ. ഇദ്ദേഹം എപ്പോ ക്ലാസ് എടുക്കുമ്പോഴും മണിക്കൂറുകളോളം അത്രയും ഉത്സാഹത്തോടു കൂടി ഇദ്ദേഹത്തിന്റെ എല്ലാ വാക്കുകളും കേട്ടുകൊണ്ടിരിക്കുന്ന, ശ്രവണം കൂടുതലുള്ള വ്യക്തിയാണ് പ്രഭുപാദർ. അപ്പൊ അദ്ദേഹം അങ്ങോട്ട് കൂടുതൽ ചോദ്യങ്ങളൊന്നും ചോദിച്ചിട്ടില്ല. അദ്ദേഹം ചോദിച്ച ഒരു ചോദ്യമാണ്, ഗുരു മഹാരാജന് അങ്ങയുടെ ഞാനൊരു ഗൃഹസ്ഥനായതുകൊണ്ട് എനിക്ക് അങ്ങയുടെ കൂടെ നിന്ന് സേവനമൊന്നും, ഡയറക്റ്റ് സേവ ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. മറ്റുള്ള ബ്രഹ്മചാരിയും സന്യാസികളും ഒക്കെ ചെയ്യുന്ന പോലെ എനിക്ക് ചെയ്യാൻ സാധിച്ചിട്ടില്ല. എനിക്ക് അങ്ങയുടെ കൂടെ നിൽക്കാനും സാധിച്ചിട്ടില്ല. അതുകൊണ്ട് അങ്ങേക്ക് കൂടുതൽ നല്ല രീതിയിൽ എനിക്ക് സേവനവും ചെയ്യാനും സാധിച്ചിട്ടില്ല. എനിക്കതിന് അറിയില്ല. അതുകൊണ്ട് ഞാൻ എങ്ങനെയാണ് അങ്ങയെ സേവ ചെയ്യേണ്ടത്? അത്രയാണ് ഇദ്ദേഹം ചോദിച്ചത്. അദ്ദേഹം ചോദിച്ച ഒരേ ഒരു ചോദ്യമാണ്, എങ്ങനെ ഞാൻ അങ്ങേക്ക് സേവ ചെയ്യും? എനിക്ക് അങ്ങയെ ആത്മാർത്ഥമായിട്ട് സേവ ചെയ്യാൻ താല്പര്യമുണ്ട് എന്ന് ഡിസംബറിൽ 1936 ഡിസംബറിൽ ഇദ്ദേഹം ചോദിക്കുന്ന ചോദ്യമാണ്. അതിന് റിപ്ലൈ ആയിട്ട് ഇദ്ദേഹം കൊടുക്കുന്ന നിർദ്ദേശം, നിന്റെ ഈ കത്ത് കിട്ടിയതിൽ വളരെ സന്തോഷം. എനിക്ക് തോന്നുന്നത് നീ ചെയ്യേണ്ട ഒരു സേവ എന്താണ്, നമ്മുടെ ഈ കൃഷ്ണാവബോധം, ഈ മൂവ്മെന്റ്, ഈ ഭക്തി പ്രചരിപ്പിക്കുക എന്നുള്ള മൂവ്മെന്റ്, അത് ഇംഗ്ലീഷിലേക്ക് ഇംഗ്ലീഷിൽ ട്രാൻസ്ലേറ്റ് ചെയ്ത് ഇംഗ്ലീഷിൽ എല്ലായിടത്തും പ്രചരിപ്പിക്കുക. അതായിരിക്കും നീ എനിക്ക് വേണ്ടി ചെയ്യേണ്ടത്. അത് നിനക്കും നല്ലതായിരിക്കും, ബാക്കി ജനങ്ങൾക്കും അത് വളരെ പ്രയോജനപ്പെടും. അപ്പൊ ഇദ്ദേഹം അവസാനം കൊടുത്ത നിർദ്ദേശവും ആദ്യം കണ്ടപ്പോ കൊടുത്ത നിർദ്ദേശവും ഒന്ന് തന്നെയാണ്. എന്താണ്? ഇംഗ്ലീഷില് ഇത് പ്രചരിപ്പിക്കുക. അത് അങ്ങനെ വെളി രാജ്യങ്ങളിൽ പോയി പ്രചരിപ്പിക്കുക. അപ്പൊ ഇതിനു മുമ്പ്, പ്രഭുപാദരെ കാണുന്നതിന് മുമ്പ് ഇദ്ദേഹം ചില ശിഷ്യന്മാരെ ലണ്ടനിൽ വിട്ടിരുന്നു. അന്ന് ലണ്ടൻ ആയിരുന്നു, അന്ന് അമേരിക്കയെക്കാളും കൂടുതൽ പ്രോമിനന്റ് ആയിട്ട് നിന്നിരുന്ന രാജ്യം എന്ന് പറയുന്ന ലണ്ടൻ ആയിരുന്നു. അപ്പോൾ ലണ്ടനിൽ പോയെങ്കിലും അത്ര വിജയിക്കാൻ സാധിച്ചില്ല. പിന്നെ ആ ശിഷ്യന്മാരെ തിരിച്ചു വിളിക്കുകയാണ് ചെയ്തത്. എന്നാൽ ഇദ്ദേഹത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യനായിട്ടുള്ള നമ്മുടെ ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ്, അദ്ദേഹത്തിന്റെ നിർദ്ദേശം തന്റെ ജീവന് തുല്യം, ജീവൻ വെടിഞ്ഞും എന്തും ചെയ്യാനായിട്ട് തയ്യാറായി അദ്ദേഹം അമേരിക്കയിൽ പോയിട്ട് ഇത് പ്രചരിപ്പിക്കുകയാണ് ചെയ്തത്. അപ്പൊ അദ്ദേഹത്തിന്റെ ഗുരു വാണി സേവയാണ്. അദ്ദേഹം ജീവിച്ചിരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ, ശരീരം ഇവിടെ ഇല്ല എന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങളാണ് നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പിന്നെ ഇദ്ദേഹം ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ രചിച്ച പുസ്തകങ്ങളാണ് സജ്ജന തോഷിണി, ഹാർമോണിസ്, ഗൗഡിയ, ഭാഗവത, നാദിയ പ്രകാശ, കീർത്തന, പിന്നെ പരമാർത്ഥി, ഇതെല്ലാം അദ്ദേഹം രചിച്ചതാണ്. കൂടാതെ അദ്ദേഹം രചിച്ച ചില ട്രാൻസ്ലേഷൻസ് ആണ് പ്രഹ്ലാദ ചരിത, ബംഗാളിയിലാണ്. പിന്നെ ഭക്തിഭാവന പഞ്ചിക, നവദീപ പഞ്ചിക, പിന്നെ വൈഷ്ണവ മഞ്ജുഷ സംഹൃതി,
ഹരേ കൃഷ്ണ. മാതാജി നെറ്റ് പോയി തോന്നുന്നുട്ടോ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. മാതാജി നെറ്റ് പോയിട്ട് തിരിച്ച് റീജോയിൻ കേട്ടോ. ആ. പോരുമായിരിക്കും. ഓക്കെ. ഹരേ കൃഷ്ണ. ഓക്കെ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. സിസ്റ്റം വന്ന് സ്വിച്ച് ഓഫ് ആയിപ്പോയി. ലൈവ് ആണല്ലോ മാതാജി? ലൈവ് ആണ്. ലൈവാണ് മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളെ സ്ലൈഡ് തീരാറായി. ഒരു 5 മിനിറ്റ് കൂടെ ഉള്ളൂ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളിപ്പോ അദ്ദേഹം രചിച്ച ബുക്കുകളും അതിന്റെ ട്രാൻസ്ലേഷനുമാണ് പറഞ്ഞത്. വൈഷ്ണവ മഞ്ജുഷ സംസ്കൃതി, പിന്നെ വേദാന്തത്തെ കുറിച്ച് എഴുതി. റായ് രാമാനന്ദ റായിയെ കുറിച്ച്, ഇതെല്ലാം ഇംഗ്ലീഷില്. പിന്നെ വേദാന്ത, ഇതെല്ലാം ഇദ്ദേഹം രചിച്ചതും അദ്ദേഹത്തിന്റെ ട്രാൻസ്ലേറ്റ് ചെയ്തതുമായിട്ടുള്ള ബുക്കുകളാണ്. കമന്ററി വെച്ച് അദ്ദേഹം എഴുതിയിട്ടുള്ളത് ചൈതന്യ ചരിതാമൃത, കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമിയുടെ ചൈതന്യ ചരിതാമൃതയുടെ കമന്ററി എഴുതി. ശ്രീമദ് ഭാഗവതത്തിന്റെ കമന്ററി എഴുതിയിട്ടുണ്ട്. ഭക്തി സന്ദർഭ, ജീവ ഗോസ്വാമിയുടെ ഭക്തി സന്ദർഭ, അതിന്റെ ഗൗഡിയ ഭാഷ്യത്തില് ഉള്ള കമന്ററി എഴുതി. പ്രേമായ രത്നാവലി, ചൈതന്യ ഭാഗവതം, ചൈതന്യ ചന്ദ്രാമൃത, ശ്രീ നവദ്വീപ, ബ്രഹ്മസംഹിത, ഇതെല്ലാം അദ്ദേഹം ചെയ്ത ഒരു അദ്ദേഹം ചെയ്ത ഓരോ കമന്ററിയാണ്. അപ്പൊ അതെല്ലാം വെച്ചിട്ടാണ് നമുക്ക് പ്രഭുപാദർ അദ്ദേഹത്തിന്റെ കമന്ററിയും എല്ലാം സ്വരൂപിച്ചാണ് നമുക്ക് പ്രഭുപാദർ എഴുതിയ എല്ലാ പുസ്തകങ്ങളും ഉള്ളത്. അപ്പൊ ഇദ്ദേഹം പറയും, നമ്മൾ അത്രയും ഉത്സാഹത്തോടു കൂടി രൂപ രഘുനാഥന്റെ എല്ലാ സന്ദേശങ്ങളും ഉത്സാഹത്തോടു കൂടി നമ്മൾ പ്രചരിപ്പിക്കണം. നമ്മളുടെ ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് പറയുന്നത് ആ രൂപ ഗോസ്വാമിയുടെ കാൽപാദത്തിലെ ധൂളിയായി മാറുക എന്ന്. രൂപ ഗോസ്വാമിയുടെ പിൻഗാമികളുടെ കാൽപാദത്തിലെ ധൂളിയായി മാറുക, ഇതാണ് അദ്ദേഹം പറഞ്ഞു കൊടുക്കുന്ന, തന്റെ ശിഷ്യന്മാർക്ക് കൊടുക്കുന്ന ഓരോ നിർദ്ദേശമാണ്. ആരൊക്കെ എന്തൊക്കെ അപകടം വന്നാലും, ആരൊക്കെ നമ്മളെ ഇൻസൾട്ട് ചെയ്താലും, ആരൊക്കെ നമ്മളെ കുറ്റപ്പെടുത്തിയാലും ഒരിക്കലും നമ്മൾ ഹരിയെ പൂജിക്കുന്നതിൽ നിന്ന് പിന്മാറരുത്. ഇത് വളരെ ഇൻസ്പയറിംഗ് ആയിട്ടുള്ള ഒരു വാക്കുകളാണല്ലേ. കാരണം നമ്മൾ കൃഷ്ണാബോധത്തിൽ ആദ്യം വരുമ്പോൾ ഒരുപാട് പേര് നമ്മളെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കും. നമുക്ക് മാനസികമായിട്ട് എന്തോ പ്രശ്നമാണെന്ന് വരെ എല്ലാരും എഴുതി മുദ്ര കുത്താറുണ്ടല്ലേ. എന്ത് സംഭവിച്ചോട്ടെ, എത്രയൊക്കെ അപകടം വന്നാലും ഒരിക്കലും ഇത് നമ്മുടെ ഈ ഭക്തിയിൽ നിന്ന് നമ്മൾ പിന്നോട്ട് പോകരുത്. നമുക്ക് ചുറ്റുമുള്ള ആൾക്കാരെല്ലാം എങ്ങനെയുള്ളവരാണ്? ആരും ഭക്തരല്ല. അപ്പൊ അവർക്ക് ചിലപ്പോ ഉയർച്ചകളൊക്കെ വരുമ്പോ ഭൗതികമായിട്ട് അവർക്ക് വളരെ ഉയർന്ന സ്ഥാനത്തിലായിരിക്കും, നല്ല സാമ്പത്തികമുള്ളവരായിരിക്കാം, നല്ല സൗന്ദര്യമുള്ളവരായിരിക്കാം, നല്ല പ്രശസ്തി ഉള്ളവരായിരിക്കാം, നല്ല എഡ്യൂക്കേറ്റഡ് ആയിരിക്കാം. ബാക്കിയുള്ള ആൾക്കാരെല്ലാം അവരെ ആയിരിക്കും പുകഴ്ത്തി വെക്കുക. ഇതൊക്കെ കാണുമ്പോ ചിലപ്പോ എന്താണ്, ഞാൻ ഇങ്ങനായി പോയല്ലോ, ഇങ്ങനൊക്കെ ഉള്ള ചിന്ത വരും. അപ്പൊ അദ്ദേഹം എന്താണ് പറയുന്നത്? ഒരിക്കലും നമ്മളുടെ ആ ഉത്സാഹം കുറയാൻ പാടില്ല. ഈ ബാക്കിയുള്ള ഒരുപാട് പേര് ഇങ്ങനെ ചെയ്യുന്നു, അതുകൊണ്ട് ഞാനും അങ്ങനെ ചെയ്യുന്നു എന്ന് ചിന്തിക്കരുത്. നമ്മൾ ചെയ്യുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും മംഗളകരമായിട്ടുള്ള ഒരു മനുഷ്യ ജന്മത്തിൽ ചെയ്യേണ്ട കാര്യം. അതാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം ഭഗവാനോടുള്ള ആത്മാർത്ഥത ആയിട്ടുള്ള നമ്മളുടെ ഭഗവാന്റെ സേവനത്തിൽ നിന്ന് ഒരിക്കലും നമ്മൾ പിന്മാറരുത്. ഭഗവാന്റെ കുറിച്ചുള്ള
ഭഗവാനെ വർണ്ണിക്കുന്ന കാര്യങ്ങളിൽ നിന്നും നമ്മൾ ഒരിക്കലും പിന്മാറാൻ പാടില്ല. നമ്മളുടെ ഭജനയിലുള്ള പിന്മാറരുത്. അപ്പൊ ഏത് സന്ദർഭത്തിലും നമ്മൾ ഭഗവാന്റെ സേവനത്തിൽ മുഴുകിക്കൊണ്ടിരിക്കണം, എന്തൊക്കെ സംഭവിച്ചാലും. പിന്നെ നമ്മൾ അത്രയും തൃണാതപി സുനീചേന തരൂരപി സഹിഷ്ണുത, നമ്മൾ അത്രയും ക്ഷമയുള്ളവരായിരിക്കണം. ഒരു പുല്ലിനെ പോലെ, മരത്തിനെ പോലെ, പുല്ലിനെ പോലെ വിനയത്വവും മരത്തിനെ പോലെ ക്ഷമയും ഉള്ളവരായിരിക്കണം. എന്നിട്ട് നിരന്തരം ഭഗവാനെ പ്രകീർത്തിക്കണം. ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇദ്ദേഹത്തിന്റെ ഒരുപാട് നിർദ്ദേശങ്ങൾ അദ്ദേഹം തന്നിട്ടുണ്ട്. അത് നമുക്ക് നോക്കാം. ഇത് മലയാളത്തില് ഇവിടെ കാണാം. അപ്പൊ ഇതിനകത്ത് പറയുന്നുണ്ട്, ആചാര്യവാണി ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂർ പറഞ്ഞതാണ് സദാചാരം. ഇത് കാണാമോ മാതാജി? ഞാനിപ്പോ ഷെയർ കാണാം മാതാജി. ഹരേ കൃഷ്ണ. കാണാം മാതാജി. ഹരേ കൃഷ്ണ. കാണാം. കാണാം അല്ലേ? മലയാളത്തിലുള്ളതല്ലേ കാണുന്നത്? ഇത് ഡാർക്ക് വന്നൂല്ല മാതാജി. ഇപ്പൊ ശരിയായോ? ശരി. ഓക്കെ. തന്റെ ഏതൊരു ശിഷ്യനും ഭക്തിയുത സേവനം നിർവഹിക്കാൻ അടുത്ത ജീവിതത്തിനു വേണ്ടി കാത്തിരിക്കാതെ ഈ ജീവിതത്തിൽ തന്നെ വൈകുണ്ഠ ലോകം തേടാൻ കഴിയുമെന്ന് എന്റെ ഗുരു മഹാരാജ് ശ്രീമദ് ഭക്തി സിദ്ധാന്ത സരസ്വതി ഗോസ്വാമി പ്രഭുപാദ് പതിവായി പറയുമായിരുന്നു. ഒരുവൻ ധ്രുവ മഹാരാജാവിനെ പോലെ ഗൗരവവും ആത്മാർത്ഥതയും ഉള്ള ഭക്തനായാൽ മാത്രം മതി അവൻ ഈ ജീവിതത്തിൽ തന്നെ വൈകുണ്ഠ ലോകം നേടാനും ഭഗവത് ധാമത്തിലേക്ക് ഭഗവാനിലേക്ക് മടങ്ങി പോകാനും തീർച്ചയായിട്ടും സാധ്യമാകും. ഒരാത്മാവിനെയെങ്കിലും പരിപൂർണമായി ധാമത്തിലേക്ക് ഭഗവാനിലേക്ക് മോചിപ്പിക്കാൻ എനിക്ക് കഴിയുമെങ്കിൽ എന്റെ ദൗത്യം കൃഷ്ണാബോധ പ്രചരണം വിജയപ്രദമാകും. അപ്പൊ ഈ നമ്മുടെ ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂറിന്റെ ചില ഭക്തന്മാര് എല്ലാരും ശിഷ്യന്മാരെയൊക്കെ പ്രചരണത്തിന് വിടും. അപ്പൊ ശിഷ്യന്മാര് വന്നിട്ട് പറയും, ആരും ഇല്ല കേൾക്കാനായിട്ട്, 1-2 പേരെ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറയുമ്പോ അദ്ദേഹം പറയും, ഒരു കുഴപ്പവും ആരുമില്ല, 4 ചുവരുകൾ മാത്രമേ കേൾക്കാനുണ്ടെങ്കിലും അതിലൊന്നും ഒരു നഷ്ടവുമില്ല. നിങ്ങൾ നിരന്തരം ഭഗവാനെ പ്രകീർത്തിച്ചുകൊണ്ടിരിക്കുക, ആ സേവനത്തിൽ മുഴുകിയിരിക്കുക. അതാണ്. അപ്പം ഇതില് നമുക്ക് ഈ ഒരു ഭഗവാനെ പ്രകീർത്തിക്കുന്നതില് ഒരു നഷ്ടവും വരുന്നില്ല. അത് ആരും കേട്ടില്ലെങ്കിലും 4 ചുവരുകൾ കേൾക്കുന്നെങ്കിലും അവിടെയും പ്രയോജനമാണ് ഉണ്ടാവുക. അപ്പം ഒരാളെങ്കിൽ ഒരാൾ അവർക്കെങ്കിലും പൂർണ്ണമായി ധാമത്തിലേക്ക് മോചിപ്പിക്കാൻ കഴിഞ്ഞു എന്നുണ്ടെങ്കിൽ അത് ഒരു വലിയ വിജയമായിട്ടാണ് ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂർ നമുക്ക് പറഞ്ഞു തരുന്നത്. ഒരുവൻ ധ്രുവ മഹാരാജാവിനെ പോലെ ഗൗരവവും ആത്മാർത്ഥതയും ഉള്ള ഭക്തനായാൽ മാത്രം മതി അവൻ ഈ ജീവിതത്തിൽ തന്നെ വൈകുണ്ഠ ലോകം നേടാനും ഭഗവത് ധാമത്തിലേക്ക് ഭഗവാനിലേക്ക് മടങ്ങി പോകാനും തീർച്ചയായിട്ടും സാധ്യമാകും. അപ്പൊ ധ്രുവ മഹാരാജാവിന്റെ ഏറ്റവും വലിയ ഒരു ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ എന്താണ്? അദ്ദേഹത്തെ അത്രയും 5 വയസ്സുള്ളെങ്കിലും ദൃഢനിശ്ചയവും ആത്മാർത്ഥതയായിരുന്നു. തന്റെ ഗുരു വന്നിട്ട്, ഈ കൊച്ചുകുട്ടിയാണ്, ഇതൊന്നും ഇപ്പൊ ചെയ്യേണ്ട കാര്യങ്ങളല്ല, കുറച്ചുകൂടെ വലുതായിട്ട് നമുക്ക് ഈ ഭക്തിയൊക്കെ ചെയ്യാം എന്ന് പറഞ്ഞു കൊടുത്തപ്പോഴും എന്താണ്, ആ കുട്ടി അത്രയും ആത്മാർത്ഥമായിട്ട് 1 ഇഞ്ച് പോലും പുറകോട്ട് പോകാതെ ദൃഢനിശ്ചയത്തോടു കൂടി ഭഗവാനെ ആരാധിക്കുകയാണ് ചെയ്തത്. വെറും 6 മാസം കൊണ്ട് ഗുരു മഹാരാജന് ഭഗവാനെ ദർശിക്കാൻ സാധിച്ചു. അപ്പൊ ആ ഒരു ആത്മാർത്ഥത ഉണ്ടെങ്കിൽ ഈ ജീവിതത്തിൽ തന്നെ നമുക്ക് വൈകുണ്ഠം നേടാൻ സാധിക്കും, ഭഗവത് ധാമത്തിലേക്ക് മടങ്ങി പോകാൻ സാധിക്കും. ഹരിസേവയാ യാഹാഹയ അനുകൂല വിഷയബലിയാദാഹാര ത്യാഗഹയ കൂല. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനുമായി ബന്ധപ്പെട്ട ഒന്നും അത് ഭൗതികമാണെന്നോ ഭൗതികേന്ദ്രിയങ്ങളുടെ ആസ്വാദനത്തിന് അർഹമായതാണെന്നോ കരുതി ഒരുവൻ ഉപേക്ഷിച്ചു കളയരുത്. ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട എന്തുണ്ടെങ്കിലും അതിനെ സ്വീകരിക്കുക. നമ്മൾ നമ്മുടെ മനസ്സിനെ എന്നും രാവിലെ 100 തവണ ചെരുപ്പ് കൊണ്ടും രാത്രിയിൽ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് 100 തവണ ചൂലുകൊണ്ടും അടിക്കണം. ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂർ പതിവായി പറയാറുണ്ടായിരുന്നു, ഈ വിധത്തിൽ മനസ്സിനെ നിയന്ത്രണത്തിലാക്കി നിർത്താൻ കഴിയും. അനിയന്ത്രിതമായ മനസ്സും കളങ്കപ്പെട്ട ഭാര്യയും ഒരുപോലെയാണ്. പതിവ്രതയല്ലാത്ത ഒരു പത്നിക്ക് ഏത് സമയത്തും അവളുടെ ഭർത്താവിനെ വധിക്കാൻ കഴിയും. അതുപോലെ കാമം, ക്രോധം, ദുരാഗ്രഹം, ഭ്രാന്ത്, അസൂയ, വ്യാമോഹം മുതലായവയാൽ അനിയന്ത്രിതമായ മനസ്സ് നിശ്ചയമായും യോഗിയെ വധിക്കും. അസംഖ്യം അപകടങ്ങളും എണ്ണമറ്റ അപമാനങ്ങളും അതിരില്ലാത്ത പീഡനങ്ങളും ഉണ്ടായാൽ പോലും ഭക്തിയുത സേവനം ഒരിക്കലും ഉപേക്ഷിക്കരുത്.
നൂറുകണക്കിന് ഗ്രന്ഥങ്ങൾ വായിച്ചത് കൊണ്ടോ സ്വന്തം ആശയങ്ങൾക്കനുസരിച്ച് ഭക്തി സേവനം ചെയ്യുന്നതായി ഭാവിക്കുന്നത് വഴിയോ ഒരു ജീവാത്മാവിന് യഥാർത്ഥമായ പ്രയോജനം നേടിയെടുക്കാൻ സാധിക്കില്ല. മറ്റുള്ളവരെ വിമർശിക്കുന്നത് നിർത്തുക, സ്വയം തിരുത്താൻ ശ്രമിക്കുക. ഇതാണ് എന്റെ ഉപദേശം. അപ്പൊ ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂർ എപ്പോഴും തന്റെ ശിഷ്യന്മാർക്ക് ഉപദേശം കൊടുക്കുന്നതാണ്. ഒരിക്കലും ആരുടെയും കുറ്റം കണ്ടുപിടിക്കാൻ പിടിക്കരുത്. അവര് എത്ര പ്രശ്നം ഉണ്ടെങ്കിലും അവരുടെ നല്ലത് കാണുക. അദ്ദേഹത്തിന്റെ ശിഷ്യന്മാര് തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പബ്ലിക്കായിട്ട് ഇവർ രണ്ടുപേരെയും വിളിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അവരവരുടെ പോസിറ്റീവ്സ് എന്താന്ന് പറഞ്ഞാൽ ഉറക്കെ പറയാൻ പറയും. വലിയ പ്രയാസമാണല്ലേ നമുക്ക് ഇഷ്ടമല്ലാത്ത ഒരാളെ കുറിച്ച് നല്ലത് പറയാൻ. പക്ഷെ അദ്ദേഹം അത് അവരെ കൊണ്ട് പറയിപ്പിക്കും. ഇപ്പൊ ഈ ഓരോരുത്തരും തനിക്ക് എതിരായിട്ട് നിൽക്കുന്നവരുടെ ഗ്ലോറിഫൈ ചെയ്താണ് സംസാരിക്കുന്നത്. അപ്പം എല്ലാരും നമ്മൾ ആരും പെർഫെക്റ്റ് അല്ല, എല്ലാവർക്കും തെറ്റുകുറ്റങ്ങളുണ്ട്. അപ്പൊ അതിനെ വിമർശിക്കാതെ അവനുള്ള നല്ലത് കണ്ടെത്തുക, കൂടാതെ അവനെ അത് തിരുത്താൻ ശ്രമിക്കുക. അപ്പം ഇദ്ദേഹത്തിന്റെ ഒരു ചില ശിഷ്യരൊക്കെ ഇദ്ദേഹം ഒരു ക്ഷേത്രത്തില് വിഗ്രഹം പ്രതിഷ്ഠിക്കാൻ പോയതാണ്. അപ്പൊ ആ ക്ഷേത്രത്തിൽ ചെന്നപ്പോ ആ ക്ഷേത്രത്തിന് വേണ്ടി നല്ല രീതിയിൽ അധ്വാനിച്ച ഒരു ഭക്തനെ കണ്ടില്ല. അദ്ദേഹം എവിടെയെന്ന് ചോദിച്ചപ്പോൾ ആ ക്ഷേത്ര ഭാരവാഹികളെല്ലാം പറഞ്ഞത് അദ്ദേഹം ഇവിടെ നിന്ന് വേറൊരു സ്ത്രീയുമായിട്ട് ബന്ധം വന്നു, അങ്ങനെ ഞങ്ങള് അദ്ദേഹത്തെ ഇവിടുന്ന് പറഞ്ഞു വിട്ടു എന്ന് പറയും. പറയും, നിങ്ങൾ എന്ത് ക്രൂരതയാണ് ചെയ്തത്? ആ ആത്മാവിനെ നിങ്ങൾ രക്ഷിക്കാൻ ശ്രമിക്കാതെ എന്തിനാണ് അവനെ പറഞ്ഞു വിട്ടത്? വേഗം പോയി അവനെ വിളിച്ചോണ്ട് വരൂ, അവനെ വിളിച്ചോണ്ട് വന്നില്ലെങ്കിൽ ഞാനിവിടെ പ്രതിഷ്ഠ ചെയ്യുകയില്ല എന്ന് പറയും. അങ്ങനെ അവര് കണ്ടുപിടിച്ചു. അദ്ദേഹം ഒരു വാച്ച് നിർമ്മിക്കുന്ന ഒരു കടയിൽ നിൽക്കുകയായിരുന്നു. അപ്പൊ ഇദ്ദേഹം ഇങ്ങനെ വിളിക്കുന്നു എന്ന് അറിഞ്ഞപ്പോ അദ്ദേഹം കരയുമായിരുന്നു. അവിടുന്ന് വിട്ടു വന്ന് എനിക്ക് ഒരു സന്തോഷവും ലഭിക്കുന്നില്ല, എനിക്ക് ആരുടെയും മുഖത്ത് നോക്കാൻ സാധിക്കുന്നില്ല, എനിക്ക് തെറ്റ് പറ്റിപ്പോയി, പക്ഷെ എന്നെ ആരും സ്വീകരിക്കുന്നില്ല. അങ്ങ് എത്ര കാരുണ്യവാനാണ്, ഭഗവാനേക്കാളും കാരുണ്യവാനാണ് അങ്ങ്. അതുകൊണ്ടല്ലേ ഇങ്ങനെയും തെറ്റ് ചെയ്തിട്ടും അങ്ങ് എന്നെ തിരിച്ചു വിളിച്ചത്. അപ്പൊ അതാണ് ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂർ പറയുന്ന തെറ്റ് പറ്റും, അവരെ അങ്ങനെ തിരുത്താൻ ശ്രമിക്കുക, അവരെ തിരുത്തി ഇനി ആ തെറ്റ് ചെയ്യാത്ത രീതിയിൽ അവരെ സഹായിക്കുക. ഈ ഭക്തിയിൽ വരുമ്പോൾ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ വരും. അപ്പം ബാക്കിയുള്ള ഭക്തര് അവരെ കൈ പിടിച്ചുയർത്തി മുമ്പോട്ടാണ് കൊണ്ടുവരേണ്ടത്. അവരെ അടിച്ചു താഴ്ത്തുകയോ അവരുടെ ഭക്തിയിൽ വന്നിട്ടും അവര് ചെയ്യുന്ന കണ്ടില്ലേ, അതൊക്കെ ചെയ്യും, ഇത് ചെയ്യും എന്നങ്ങനെ കുറ്റം കണ്ടുപിടിക്കാതെ അവരെ തിരുത്തിയിട്ട് അവരെ കൂടെ കൊണ്ട് നമ്മൾ ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കണം. ഇതാണ് ഇദ്ദേഹം തരുന്ന മറ്റൊരു നിർദ്ദേശം. ജനങ്ങൾ ഇഷ്ടപ്പെടുകയില്ല എന്ന ഭയത്താൽ നിരപക്ഷമായ സത്യം പ്രചരിപ്പിക്കുന്നത് ഞാൻ നിർത്തിയാൽ വൈദിക പാതയെ നിരസിച്ചുകൊണ്ട് ഞാൻ അവൈദികമായ പാതയെ സ്വീകരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഒരു നിരീശ്വരവാദിയായി മാറുകയും സത്യത്തിന്റെ മൂർത്തിമത് ഭാവമായ പരമദിവ്യോത്തമ പുരുഷനിലുള്ള എന്റെ ദൃഢവിശ്വാസം നഷ്ടപ്പെടുകയും ചെയ്യും. അപ്പം ജനങ്ങൾ എന്ത് വിചാരിക്കും എന്ന് പറഞ്ഞ് നമ്മളൊന്നും മാറി നിൽക്കാൻ പാടില്ല. അത് നമ്മളൊരു എന്താണ് സത്യത്തിന്റെ പാത സ്വീകരിക്കാതിരിക്കുന്നത് പോലെ അവര് മറ്റുള്ളവർ എന്നെ കുറിച്ച് എന്ത് പറയും, അവര് ചിന്തിക്കില്ലേ എനിക്ക് വട്ടാണ് എന്ന് വിചാരിക്കില്ലേ, ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്താ അവര് എന്താ ഞാൻ വേറൊരു പാത സ്വീകരിക്കുന്നു, ആരും സപ്പോർട്ട് ചെയ്യില്ല. അത് 100% ഉറപ്പാണ്. കാരണം അവരൊന്നും ആരും ഇതൊന്നും കേട്ടിട്ടില്ല, കണ്ടിട്ടില്ല. അവരിത്രയും നാളും പോയ വഴിയിലല്ല ഇപ്പൊ നമ്മൾ പോകുന്നത്. അതൊക്കെ വരുമ്പോ അവർക്കൊരു ഒരു മിസ്മാച്ച് തോന്നും. പക്ഷെ എന്ന് പറഞ്ഞ് നമ്മൾ ഇത് സ്വീകരിക്കാതിരുന്നാൽ ഒരു നിരീശ്വരവാദിയായി മാറും. സത്യത്തിന്റെ മൂർത്തിമദ്ഭാവമായ ഭഗവാനിൽ ദൃഢവിശ്വാസം നമുക്ക് നഷ്ടപ്പെടും. അതുകൊണ്ട് എന്തൊക്കെ സംഭവിച്ചാലും നമ്മൾ ഇതിൽ തന്നെ ഉറച്ചു നിൽക്കുക. പരമസത്യത്തെക്കുറിച്ച് നമ്മൾ അറിയാൻ ഇടയായാൽ ഉടൻ തന്നെ നമ്മൾ അതിൽ ഉറച്ചു നിൽക്കണം. കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന സമയങ്ങളിൽ ഒരു ക്ഷണം പോലും വെറുതെ കളയാതെ നമ്മൾ ഭഗവാൻ ശ്രീഹരിയുടെ സേവനത്തിൽ ഏർപ്പെടണം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പൊ ഭക്തി വിനോദ താക്കൂർ കമലമഞ്ജരിയും ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂർ നയനമണി മഞ്ജരിയുമാണ്. മഞ്ജരിമാരാണ് ഇവിടെ ആചാര്യന്മാരായിട്ട് വന്നത്. തീർച്ചയായിട്ടും ഇന്നത്തെ ദിവസം നമ്മള് ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂറിനെ ഇത്രയും നേരം നമ്മൾ അദ്ദേഹത്തെ സ്മരിച്ചുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും നമുക്ക് ഭക്തിയിൽ ഉയരാനായിട്ട് അദ്ദേഹത്തിന്റെ കാരുണ്യം ശ്രീല പ്രഭുപാദർക്ക് ഒരുപാട് സന്തോഷമാകും. കാരണം പ്രഭുപാദരുടെ ഗുരുവാണ്. അദ്ദേഹത്തെ വർണ്ണിക്കുന്നതിലും കൂടുതൽ അദ്ദേഹത്തെ ഗുരുവിനെ കുറിച്ച് വർണ്ണിക്കുമ്പോൾ അദ്ദേഹത്തിന് ഒരുപാട് സന്തോഷം കിട്ടും. കൂടുതൽ ഭഗവാന് തന്റെ ശിഷ്യന്മാര്, തന്റെ ഭക്തന്മാരെ, തന്റെ ശുദ്ധ ഭക്തന്മാരെ കുറിച്ച് കേൾക്കുക എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിനും അതാണ് കൂടുതൽ ഇഷ്ടമാകുന്നത്, അല്ലെ? അപ്പോ
നമുക്ക് ഭക്തിയിൽ ഉയരാനായിട്ട് ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂറിന്റെ മറ്റെല്ലാ അനന്തകോടി വൈഷ്ണവ വൃന്ദങ്ങളുടെയും ആചാര്യന്മാരുടെ എല്ലാം അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂർ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ അനന്തകോടി വൈഷ്ണവ